हरे कृष्णा, हरे कृष्णा। माताजी प्रणामम। हरे कृष्ण माताजी प्रणामम. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ, ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഹരേ കൃഷ്ണ, എല്ലാവർക്കും പ്രണാമം. എല്ലാവർക്കും ശ്രീ ശ്രീ രാധാ ഗോവിന്ദ ഇസ്കോൺ മംഗളൂരിന്റെ ലെവൽ 2 അധ്യായത്തിലേക്ക് സ്വാഗതം. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാകയാ ചക്ഷുരുന്മിലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगण रघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्णचैतन्यदेवं श्रीराधाकृष्णपादान् सहगणा ललिता श्रीविशाखान्वितांश्च. हे कृष्ण करुणा सिन्धो दीनबन्धो जगत्पते गोपेश गोपिका कान्ता राधा कान्त नमोऽस्तुते. तप्त काञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये. वाञ्छाकल्पतरुभ्यश्च कृपासिन्धुभ्य एव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः. नमो विष्णुपादाय कृष्णपृष्ठाय भूतले श्रीमते भक्तिवेदान्त स्वामिन् इति नामिने. नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशदायिने. जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधरा श्रीवासादि गौर भक्तवृंद. हरे कृष्णा कृष्ण कृष्ण हरे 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 राम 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 हरे हरे. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാവരും മ്യൂട്ട് ചെയ്യണേ, എല്ലാവരും മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. ശോഭന മാതാജി എല്ലാവരും ഒന്ന് മ്യൂട്ട് ചെയ്യണേ, അല്ലെങ്കിൽ ഡിസ്റ്റർബ് ആവും ക്ലാസ്. ഓക്കെ. ചെയ്തു മാതാജി. ഇന്ന് അധ്യായം 14 ഭഗവത്ഗീത അധ്യായം 14. ഇതെന്താണ്? ജ്ഞാനയോഗത്തിൽ വരുന്നതാണ്. ഇപ്പൊ ഇവിടെ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കും. അപ്പൊ ഇന്നലത്തെ അധ്യായത്തിൽ നമ്മൾ പ്രകൃതി, പുരുഷൻ എന്താണ്, പ്രകൃതി എന്താണ്, ജ്ഞാനം എന്താണ്, ജ്ഞേയം എന്താണ്, ഇതൊക്കെ ക്ഷേത്രജ്ഞൻ, ഈ കാര്യങ്ങളൊക്കെ ഭഗവാൻ പറഞ്ഞു തന്നു. പിന്നെ എന്താ മനസ്സിലാക്കിയത് നമ്മള്? എന്താ പറയാ, ഗുണസമ്പർക്ക, നമ്മൾ ഈ ഗുണങ്ങളാൽ, നമ്മുടെ ഈ ഗുണത്തിന്റെ സമ്പർക്കത്താൽ നമ്മൾ എന്താകുന്നു? സദസത് യോനി ജന്മസു. അതായത് നമുക്ക് കിട്ടുന്ന നല്ലതും ചീത്തയുമായ ശരീരങ്ങൾ എങ്ങനെയാണ്? ഈ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് നമുക്ക് ഓരോ ശരീരങ്ങൾ കിട്ടുന്നത്. കാരണം ഗുണസങ്കോസ്യ എന്ന് ഇന്നലെ മനസ്സിലാക്കി. അപ്പൊ ഇന്ന് ഈ ഗുണങ്ങളെ കുറിച്ച് നമ്മളിപ്പോ മനസ്സിലാക്കണം. എങ്ങനെയാണ് ഇത് നമ്മളെ ഭൗതിക ലോകത്ത് ബന്ധിച്ചിടുന്നത് നമ്മളെ മനസ്സിലാക്കാം. അപ്പൊ ഇവിടെ എന്താ മനസ്സിലാക്കുന്നത്? 1-4 ശ്ലോകം വരെയുള്ളത് എന്താണ്? ജീവാത്മാക്കളുടെ മുക്തിയും ബന്ധനവും, അതിനെക്കുറിച്ചാണ് പറയുന്നത്. പിന്നെ 5-9 ശ്ലോകം എന്താണ്? ത്രിഗുണങ്ങളാൽ എങ്ങനെയാണ് ശുദ്ധാത്മാവിന്റെ ബന്ധനത്തിന്റെ വിവരണം. പിന്നെ എന്താണ്? 13 ശ്ലോകം വരെ എന്താണ്? ഒരു വ്യക്തിക്കുള്ളിലെ ഗുണത്തിന്റെ മേൽക്കോയ്മയെ തിരിച്ചറിയുന്നു. പിന്നെ 18 ശ്ലോകം വരെ എന്താ മനസ്സിലാക്കുന്നത്? 14-18 ഗുണങ്ങൾക്കുള്ളിലെ പ്രവർത്തനങ്ങളും മരണവും. 19-27 ശ്ലോകം വരെ നമ്മൾ മനസ്സിലാക്കും ഗുണങ്ങൾക്ക് അതീതമാവുക എങ്ങനെയാണെന്ന് മനസ്സിലാക്കുക. അപ്പൊ ജീവാത്മാക്കളുടെ മുക്തിയും ബന്ധനവും, ജീവാത്മാക്കളെ മുക്തിക്ക് എന്താണ് കാരണമാകുന്നത്, ബന്ധനത്തിന് എന്താണ് കാരണമാകുന്നത് എന്ന് ഭഗവാൻ പറയാണ് ഇവിടെ. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയഃ സർവേ പരാം സിദ്ധിമിതോ ഗതാഃ. ഇവിടെ പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞതുകൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയുള്ളത്, സർവോത്കൃഷ്ടമായ ആ പരമജ്ഞാനത്തെ പറ്റി ഞാൻ വീണ്ടും നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ ഭഗവാൻ പറയുന്നു, ഏത് ജ്ഞാനം കൊണ്ട് ഋഷികളെല്ലാം, ഭഗവാൻ പറഞ്ഞില്ലേ നമ്മൾ 9-ാം അധ്യായത്തിൽ മനസ്സിലാക്കി, അതായത് ഏവം പരമ്പരാ പ്രാപ്തം, ഭഗവാന്റെ കാര്യങ്ങള് ആ ഗുരു ശിഷ്യ പരമ്പരയിലൂടെ ഈ രാജർഷികളും രാജാവായിട്ടുള്ള അവര് പോലും ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയിരുന്നു ഭഗവാന്റെ. അപ്പോ ഏതൊക്കെ കാര്യങ്ങൾ ഋഷികളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് പരിപൂർണതയിലേക്ക് എത്താൻ കഴിഞ്ഞു, ആ ജ്ഞാനത്തെ കുറിച്ചാണ് ഇപ്പോ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. അപ്പൊ അത് സർവോത്കൃഷ്ടമായ പരമജ്ഞാനമാണ്.
അത് അതീന്ദ്രിയ ജ്ഞാനമാണ്. അത് ആരെക്കുറിച്ചാണ്? ഭഗവാന്റെ കാര്യങ്ങളാണ്. അപ്പോ ഗുണങ്ങളെ കുറിച്ച് ഭഗവാൻ ഇപ്പൊ പറഞ്ഞു കൊടുക്കാൻ പോകുന്ന ആരോട്? അർജുനനോട് ഇപ്പൊ പറഞ്ഞു കൊടുക്കാൻ പോവാണ് ഭഗവാൻ. അതിനെ കുറിച്ചാണ് ഇപ്പൊ ഭഗവാൻ പറയുന്നത്. തത്വജ്ഞാനപരമായ ഊഹാപോഹ പ്രക്രിയയിലൂടെ ഈ അധ്യായത്തെ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് ഭക്തിയുത സേവനത്തിന്റെ പ്രഭാവം എന്താ പറയാ സ്പഷ്ടമാകും. അപ്പൊ നമ്മൾ ഈ എന്താ പറയാ തത്വജ്ഞാനപരമായിട്ടുള്ള ഈ അധ്യായത്തിൽ ഉൾക്കൊള്ളുന്ന ഒരാൾക്ക് എന്താണ്? ഭക്തിയുത സേവനത്തിലൂടെ മാത്രമാണ് നമുക്ക് ഭഗവാന്റെ കാര്യങ്ങളെല്ലാം സ്പഷ്ടമായി മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്തെല്ലാം എന്നും അവ എങ്ങനെ പ്രവർത്തിക്കുന്നു എന്നും ആത്മാവിനെ അവ കുടുക്കിൽ പെടുത്തുന്നത് എങ്ങനെ എന്നും പിന്നെ എന്താ മോചിപ്പിക്കുന്നത് എങ്ങനെ ഏതേത് വിധത്തിലെന്നും ഈ അധ്യായത്തിൽ പരമപുരുഷൻ വിവരിക്കുന്നു. അപ്പോ ഈ അധ്യായത്തിൽ പരമപുരുഷൻ എന്താണ് വിവരിക്കുന്നത് എന്നുള്ള ചോദ്യത്തിന് എന്താണ് ഉത്തരം? പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഭഗവാൻ പറയാൻ പോകുന്നത്. അത് എങ്ങനെ പ്രവർത്തിക്കുന്നു, ആത്മാവിനെ അവ കുടുക്കിൽ പെടുത്തുന്നത് എങ്ങനെ, പിന്നെ മോചിപ്പിക്കുന്നത് എങ്ങനെ, ഏതേത് വിധത്തില് എന്നൊക്കെയാണ് കാര്യങ്ങൾ ഇപ്പൊ ഭഗവാൻ അർജുനനോട് പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. ഇദം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതാഃ സർഗേപി നോപജായന്തെ പ്രളയേന വ്യതന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുല ചിത്തനാവുകയുമില്ല. അപ്പൊ ഭഗവാൻ ഇവിടെ എന്താ പറയുന്നത്? ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ അപ്പൊ ഭഗവാന്റെ കാര്യങ്ങൾ ഇപ്പൊ ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണെ, ഗുണങ്ങളെ കുറിച്ച് പറഞ്ഞു കൊടുക്കാൻ പോവാണ് ഭഗവാൻ. കാരണം എങ്ങനെയാണ് ഗുണങ്ങൾ നമ്മളെ ഇവിടെ ബന്ധിച്ചിടുന്നതും ഗുണങ്ങളാണ്, നമ്മളിവിടെ ബന്ധനം മുക്തമാക്കുന്നതും ഗുണങ്ങൾ തന്നെയാണ്. അപ്പൊ അത് എങ്ങനെ എന്നുള്ള പ്രക്രിയയൊക്കെ ഭഗവാൻ പറഞ്ഞു കൊടുക്കണം. അപ്പൊ ഈ ജ്ഞാനത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ അതീന്ദ്രിയ ജ്ഞാനമാണ്. അപ്പൊ അതീന്ദ്രിയ ജ്ഞാനത്തിൽ നമ്മൾ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ എന്താണ് ഭഗവാൻ പറയുന്നത്? ഭഗവാന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. നമ്മൾ എപ്പോഴും പറയാറുണ്ട് അചിന്ത്യഭേദ അഭേദ തത്വ. ചൈതന്യ മഹാപ്രഭു അവതരിച്ചപ്പോൾ പറഞ്ഞ കാര്യങ്ങൾ. അപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, സമുദ്രത്തിലെ വെള്ളം എടുക്കുമ്പോ അതെന്താണ്? ആ വെള്ളത്തിന് സമുദ്രത്തിന്റെ ആ ഗുണം ഉണ്ടായിരിക്കും അല്ലെ, ആ ഉപ്പുരസായിരിക്കും. അപ്പൊ അതേപോലെയാണ് ഭഗവാന്റെ അംശമായതുകൊണ്ട് നമുക്കെല്ലാം എന്താണ്? ഭഗവാന്റെ ആ ഗുണങ്ങളുണ്ട്, പക്ഷെ അളവിലല്ല. എല്ലാം ഗുണത്തിലും നമ്മൾ ഭഗവാന് തുല്യരാകാൻ പറ്റും, പക്ഷെ അളവില് ഭഗവാന് തുല്യരാകാൻ പറ്റില്ല. അപ്പൊ അതാണ് പറയുന്നത് അചിന്ത്യഭേദ അഭേദ തത്വ. അതാണ് പറയുന്നത് ഇപ്പോ. അപ്പൊ ഭഗവാൻ പറയുന്നു എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ പ്രാപിച്ചു കഴിഞ്ഞാൽ എന്താണ് ഒരു ഗുണം എന്ന് പറഞ്ഞാല്, അങ്ങനെ ഉറച്ചു നിന്നു കഴിഞ്ഞാൽ ഒരാൾ സൃഷ്ടികാലത്ത്, അതായത് ഭഗവാൻ സൃഷ്ടി ചെയ്യുമ്പോൾ, ഭഗവാന്റെ ആ സൃഷ്ടി പ്രക്രിയ നടക്കുമ്പോൾ നമ്മൾ ജനിക്കുന്നില്ല. പിന്നെന്താണ്? പ്രളയകാലത്ത് എല്ലാം സംഹരിക്കുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പോ ആ സൃഷ്ടിയൊക്കെ എന്താ പറയാ സംഹരിക്കുമ്പോൾ, ഭഗവാൻ സൃഷ്ടിയെ സംഹരിക്കുന്ന സമയം, അതായത് പ്രളയം, ആ പ്രളയ സമയത്തും നമ്മൾ ആകുല ചിത്തനാവുകയും ഇല്ല. അപ്പൊ നമുക്ക് ചുരുക്കത്തിൽ പറയുമ്പോൾ ജനന മരണങ്ങളുടെ ചക്രത്തിൽ നിന്ന് നമുക്ക് മോചനം നൽകാണ് ഭഗവാൻ എന്ന് പറയാണ്. തികഞ്ഞ ആധ്യാത്മിക ജ്ഞാനം ലഭിച്ചാൽ മനുഷ്യൻ ഗുണങ്ങൾ കൊണ്ട് പരമദിവ്യോത്തമ പുരുഷനോട് തുല്യനാകും. അയാൾ ആവർത്തിച്ചുള്ള ജനന മരണങ്ങളിൽ നിന്ന് മോചിതനാകും. ഇതാണ് പറയുന്നത്. നമ്മൾ ആവർത്തിച്ചുള്ള ജനന മരണ ചക്രത്തിൽ നിന്ന് നമുക്ക് ആ ഒരു മുക്തി കിട്ടാൻ സാധിക്കും. എങ്ങനെയാണ്? ഭഗവാന്റെ ആധ്യാത്മിക ജ്ഞാനം, ഈ ജ്ഞാനം ലഭിച്ചു കഴിഞ്ഞാൽ മനുഷ്യന്, അപ്പൊ നമ്മൾ എന്താണ്? അതിൽ ഉറച്ചു നിൽക്കണം, അതിൽ വ്യതിചലിക്കാതെ അതിൽ ദൃഢവിശ്വാസത്തോടെ ആ ഭക്തിയുത സേവനം അനുഷ്ഠിച്ചുകൊണ്ട് നമ്മൾ ഉറച്ചു നിൽക്കുകയാണെങ്കിൽ നമുക്ക് ഈ മരണത്തിന്റെ ചക്രത്തിൽ നിന്ന് ഭഗവാൻ നമ്മളെ മുക്തനാക്കി തരാണ്. എന്നാൽ വ്യക്തിഗത ആത്മാവിന്റെ ആ നിലയിലുള്ള ആ എന്താ പറയാ, നമ്മുടെ ഇപ്പൊ നമ്മൾ എന്താണ് വ്യക്തിഗത ആത്മാവ് നമ്മൾ മനസ്സിലാക്കിയത്? അണു ആത്മാ, വിഭു ആത്മാ, നമുക്കും ഭഗവാനും തമ്മിലുള്ള വ്യത്യാസം. അതായത് ജീവാത്മാ എന്ന് പറഞ്ഞാൽ എന്താണ്? പരമാത്മാ എന്ന് പറഞ്ഞാൽ ആ വ്യത്യാസങ്ങൾ നമ്മൾ മനസ്സിലാക്കി. അപ്പൊ ജീവാത്മാ ചെറുതാണ് അല്ലെ, അത് അണുവാണ്. അതുകൊണ്ട് അണു ആത്മാ, ഭഗവാൻ എന്താണ്? വിഭു ആത്മാ, അനന്തമായതാണ് ഭഗവാൻ. അപ്പൊ നമുക്ക് ഭഗവാൻ പറയുന്നു സ്വഭാവത്തിൽ ഗുണത്തിൽ തുല്യനാണ്, നമ്മൾ തുല്യനാകാൻ പറ്റും. പക്ഷേ നമ്മൾ ഭഗവാനോടും ഒപ്പം നിൽക്കാൻ പറ്റില്ല. കാരണം ഭഗവാൻ അനന്തമായതാണ് ഭഗവാൻ, നമ്മൾ അണു ആത്മാവാണ്. അപ്പൊ ആ വ്യക്തിഗതമായ നമ്മൾ പറഞ്ഞു വ്യക്തിഗത ആത്മാവ്, നമ്മൾ കാരണം ഭഗവാന്റെ അംശമാണ്. അപ്പൊ ആ വ്യക്തിഗത ആത്മാവായിട്ട് തന്നെ നമ്മൾ എന്താണ്? ആ ഒരു അവസ്ഥയിൽ തന്നെ നമ്മൾ എന്താ പറയാ, ഗോലോക വൃന്ദാവന ആയിക്കോട്ടെ, ആധ്യാത്മിക ലോകത്തേക്ക് നമ്മൾ പോകുമ്പോഴും എന്താ സംഭവിക്കുന്നത്? നമ്മുടെ ആ വ്യക്തിഗത ആത്മാവെന്ന നിലയിൽ നമ്മുടെ ആ വ്യക്തിത്വത്തെ നമ്മൾ നിലനിർത്തിക്കൊണ്ട് തന്നെ നമ്മൾ അങ്ങോട്ട് പോകുന്നത്. അല്ലാതെ ആ വ്യക്തിഗത ആത്മാവിന്റെ ആ ഒരു എന്താ പറയാ, ആ വ്യക്തിത്വം നഷ്ടപ്പെടുന്നില്ല, അത് നഷ്ടമാകുന്നില്ല. നമ്മൾ അതിന് ഉദാഹരണം കൊടുത്തപ്പോ, ഒരു പച്ചക്കിളി ഒരു മരത്തിൽ കയറുമ്പോൾ അതെന്താണ്? ആ മരത്തിൽ ലയിച്ചു എന്ന് പറയാൻ പറ്റില്ല, നമുക്കത് കാണുന്നില്ല
കാണുന്നില്ലെങ്കിലും പച്ചക്കിളി മരത്തിലേക്ക് കയറുന്നത് എന്തിനാണ്? ആ പഴങ്ങൾ ഭക്ഷിക്കാനാണ്. അപ്പോ അതേപോലെ തന്നെ നമ്മൾ നേരത്തെ മനസ്സിലാക്കി വിഷത്തെ തദന്തരം അത് പറയുന്നുണ്ട് ഭഗവാൻ. അതായത് നമ്മൾ ഭഗവാന്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴും നമുക്ക് അവിടെ ഭഗവാനും നമ്മളുമായിട്ട് ഒന്നാകുന്നില്ല. നമുക്ക് നമ്മുടെ വ്യക്തിത്വം, ആ വ്യക്തിഗത വ്യക്തിത്വം എന്താണ്, ആത്മാവായിട്ട് നമ്മൾ സേവനം തുടരുക തന്നെ ചെയ്യും. അതാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. മമ യോനിർമഹദ് ബ്രഹ്മ തസ്മിൻ ഗർഭം ദദാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. അല്ലയോ ഭാരത, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയത്രേ ജനനത്തിന് കാരണം. അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. അപ്പൊ ഇവിടെ എന്താ ഭഗവാൻ പറയുന്നേ? ഭഗവാനിൽ നിന്ന് ഗർഭം ധരിക്കുന്ന ആര്? ഭൗതിക പ്രകൃതി. നമ്മൾ പറയാറില്ലേ, ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് ഈ സർവ്വ സൃഷ്ടികളും പുറത്തേക്ക് വരുന്നത്. അതെങ്ങനെ? അതിപ്പോ നമുക്ക് അപ്പൊ നമ്മൾ വിചാരിക്കും നമ്മൾ ഭൗതിക പ്രകൃതിയുടെ ഫലങ്ങളാണെന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. നമ്മൾ അങ്ങനെയല്ല. നമ്മൾ ഭൗതിക പ്രകൃതിയുടെ ഫലങ്ങളല്ല. നമ്മൾ എന്താണ്? ഭൗതിക പ്രകൃതിയിലൂടെ നമുക്ക് ഒരു ജന്മം കിട്ടുന്നുണ്ട്, അത് ശരിയാണ്. പക്ഷേ അതിനൊരു കാരണം ആരാകുന്നത്? ഭഗവാനാണ്. അപ്പൊ ഭഗവാൻ പുരുഷനാണ്. നമുക്കറിയാം, എന്നാലും മനസ്സിലാക്കി. ഭുക്ത, ഭോക്താവ്. ഭുക്ത എന്ന് പറഞ്ഞ ആരാണ്? ജീവാത്മാവ്. ഭോക്താവുകാരാണ് ഭഗവാൻ. അപ്പൊ ഭഗവാനാണ് ഈ ഒരു ഒറ്റ സിംഗിൾ, നമ്മൾ പറയില്ല, ആ ഒരു ഒറ്റ പുരുഷനാരാണ്? ഭഗവാൻ. ബാക്കി കാണുന്നതെല്ലാം പ്രകൃതിയാണ്. അപ്പൊ ഭഗവാനിൽ നിന്നാണ് ആ ഭഗവാൻ ബീജം നൽകുന്നത് പ്രകൃതിക്ക്. അവിടെ നിന്നാണ് പ്രകൃതി ഗർഭം ധരിച്ച് ആ രീതിയിലാണ് നമ്മളൊക്കെ പുറത്തേക്ക് വരുന്നത്. സകല ജീവജാലങ്ങളും 84 ലക്ഷം ജീവജാലങ്ങളും സൃഷ്ടിക്കപ്പെടുന്നത് ആ ഭൗതിക പ്രകൃതിയിൽ നിന്നാണ്. അതാണ് ഭഗവാൻ പറയുന്നത് ഇവിടെ. അരിക്കൂമ്പാരത്തിൽ, ഇപ്പൊ നമുക്കൊരു ഉദാഹരണത്തിലൂടെയാണ് ഇത് മനസ്സിലാക്കി തരുന്നത്. അരിക്കൂമ്പാരത്തിൽ തേളുകൾ മുട്ടയിടും, അല്ലെ? അപ്പൊ അരിക്കൂമ്പാരത്തിൽ തേള് മുട്ടയിടാറുണ്ട്. എന്താ പറയാ, ചിലർ കരുതും ആ അരിയിൽ നിന്നാണ് തേളുകൾ പിറക്കുന്നതെന്ന്. അത് വാസ്തവമല്ല. പെൺതേള് അരിയിൽ മുട്ടയിടുകയാണ് ഉണ്ടായത്. അപ്പോ അവിടെ എന്താണ്? ഇപ്പോ അരിയുടെ ഉള്ളിൽ, അരി കൂമ്പാരത്തിന്റെ ഉള്ളില് പെൺതേളുണ്ടായിരുന്നു. അത് അവിടെ മുട്ടയിട്ടു, അത് പുറത്തേക്ക് പോയിട്ടുണ്ടാവും. പക്ഷെ നമ്മൾ നോക്കുമ്പോ എന്താണ്? അരിയിൽ നിന്ന് ഇങ്ങനെ ഈ തേളുകൾ പുറത്തേക്ക് വരുമ്പോ നമുക്ക് എന്താ തോന്നുക? അരിയിൽ നിന്നാണ് ഈ തേളുകൾ സൃഷ്ടിക്കപ്പെടുന്നത് എന്ന് നമുക്ക് തോന്നുക. പക്ഷെ അതങ്ങനെയല്ല. അതിന്റെ പിന്നിൽ ആരുണ്ടായിരുന്നു? അമ്മ തേളുണ്ടായിരുന്നു. അത് അവിടെ മുട്ടയിട്ട് പോയി. പക്ഷെ നമുക്ക് കാണുമ്പോൾ അരിയിൽ നിന്ന് തേളുകൾ പുറത്തു വരുമ്പോൾ അരിയിൽ നിന്നാണ് ഇത് സൃഷ്ടിക്കപ്പെടുന്നതെന്ന് തോന്നും. അതുപോലെ തന്നെ ജീവജാലങ്ങളെല്ലാം ഉൽപ്പത്തിക്ക് എന്താണ് കാരണം? ഭൗതിക പ്രകൃതി അല്ല. ഭൗതിക പ്രകൃതി ഒരു നിമിത്തം മാത്രമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അനുസരിക്കുന്നതാണ് ഭൗതിക പ്രകൃതി. മയാ അധ്യക്ഷേണ പ്രകൃതി സൂയത്തെ സ ചരാചരഃ. അപ്പോ ഭഗവാൻ പറയുന്നു, എന്റെ നിർദ്ദേശനം അനുസരിച്ചാണ് പ്രകൃതി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോ ആ ഡയറക്ഷൻ നമ്മൾ പറഞ്ഞില്ലേ ഇന്നലെ, ജീവാത്മാവ് ആഗ്രഹിക്കുന്നു, ഭൗതിക പ്രകൃതി നടത്തി കൊടുക്കുന്നു, ഭഗവാൻ സാങ്ഷണർ, ഭഗവാൻ അതിന് അനുമതി കൊടുക്കുന്നു. ഉപദൃഷ്ട അനുമന്ത ഇന്നലെ പഠിച്ചു നമ്മള്. അപ്പൊ ഉപദൃഷ്ട ഭഗവാൻ എല്ലാം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, അനുമന്ത അനുമതി കൊടുക്കുകയാണ്, പെർമിഷൻ കൊടുക്കുകയാണ്. അപ്പൊ അങ്ങനെ ഭഗവാന്റെ ആ പെർമിഷൻ കിട്ടിയിട്ട്, അല്ലെങ്കിൽ ആ സാങ്ഷൻ കിട്ടിയിട്ടാണ് ഭൗതിക പ്രകൃതി ജീവങ്ങളെ സൃഷ്ടിക്കുന്ന, ജീവജാലങ്ങളെ. അപ്പൊ അത് ഡയറക്റ്റ് ആയിട്ട് ഭൗതിക പ്രകൃതി അല്ല. അപ്പൊ ഭൗതിക പ്രകൃതിയുടെ സൃഷ്ടികൾ എന്ന മട്ടിൽ പുറത്തു വരുന്നുവെങ്കിലും, നമ്മളൊക്കെ അങ്ങനെ വരുന്നുവെങ്കിലും അവയ്ക്ക് ബീജപ്രദാനം ചെയ്തതാരാണ്? ഭഗവാൻ തന്നെ. അതാണ് ഭഗവാൻ പറഞ്ഞേ, ഭഗവാനാണ് ഇതിനൊക്കെ ബീജം നൽകുന്നത്. സർവയോനിഷു കൗന്തേയ മൂർത്തയ സംഭവതി യഃ താസാം ബ്രഹ്മ മഹദ്യോനിർ അഹം ബീജപ്രദാപിത. ഇവിടെ പറയുന്നു ഭഗവാൻ, കുന്തി പുത്ര, നാനാരൂപേണയുള്ള ജീവവർഗങ്ങൾക്കെല്ലാം എന്താണ്? നാനാരൂപേണ. നമുക്കറിയാം 84 ലക്ഷം ജീവജാലങ്ങളുണ്ട്. അപ്പൊ രൂപേണ, പല തരത്തിലുമുള്ള ആ ജീവജാലങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ നിന്ന് ജന്മം എടുക്കാൻ ഒരു അവസരം കൊടുക്കുന്നത് അല്ലെങ്കിൽ നൽകുന്നതാരാണ്? ഞാനാണ്. അപ്പൊ ഭഗവാൻ പറയാണ്, അതിനൊക്കെ കാരണമാരാണ്? ഭഗവാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെയാണ് എന്ന് അറിയണം. അപ്പൊ ഭഗവാൻ, അതാണ് ഭഗവാൻ പറയുന്നത്, ആ ഭൗതിക പ്രകൃതിക്ക് ഗർഭം ധരിക്കണമെങ്കിൽ അതിനുള്ള ആ ബീജം കൊടുക്കുന്നത് ഭഗവാനാകുന്നു. അപ്പൊ ആ ഭൗതിക പ്രകൃതി എന്താണ്? നമ്മളെയൊക്കെ സൃഷ്ടിക്കുന്നു. പക്ഷെ ഡയറക്റ്റ് അല്ല, അത് ഭഗവാന്റെ ത്രൂ ആണ് നമ്മളെ സൃഷ്ടിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഭഗവാൻ അഹം ബീജപ്രദ പിതാവ് എന്ന് പറയുന്നത്. അതായത് ബീജപ്രദാതാവായ പിതാവ് ഞാൻ തന്നെയാണ്. സൃഷ്ടിയുടെ ആരംഭത്തിൽ പൂർവകർമ്മ അനുസൃതമായ ഭിന്ന രൂപങ്ങളിൽ പിറവിയെടുക്കുന്ന ജീവസത്തകളാൽ
പൂരിതമാണ് ഈ ഭൗതിക ലോകം എന്ന് സാരം. അപ്പൊ ഈ ഭൗതിക ലോകത്തിൽ എന്താണ് പൂർവജന്മ, നമ്മുടെ മുൻ ജന്മത്തിന്റെ ആ കർമ്മങ്ങൾ അനുസൃതമായി, നമ്മുടെ മുൻജന്മത്തിൽ എന്താണോ കർമ്മങ്ങൾ ചെയ്തിട്ടുള്ളത്, എന്താണോ നമ്മൾ മരിക്കുമ്പോൾ ആഗ്രഹങ്ങൾ ഉണ്ടായിരുന്നത്, ഏതവസ്ഥയിലാണോ നമ്മൾ മരിച്ചത്, ദേഹം ത്യാഗം ചെയ്തത്, അതനുസരിച്ച് അതിന് അനുസൃതമായി ഈ ഭൗതിക പ്രകൃതി എന്ത് ചെയ്യും? ഭഗവാന്റെ നിർദ്ദേശം മൂലം നമുക്കൊരു വേറെ ഒരു ജീവനെ, എന്താ പറയാ, വേറെ ഒരു യോനി നമുക്ക് നൽകും. അത് പക്ഷിയുടേതോ മൃഗത്തിന്റെയോ എന്താണെങ്കിൽ അതെങ്ങനെ തരുന്നത്? പൂർവ്വജന്മത്തിന്റെ കർമ്മമനുസൃതമായിട്ടും പിന്നെ എന്താണ് ഭഗവാന്റെ നിർദ്ദേശം മൂലമാണ് ആയിരിക്കും. ത്രിഗുണങ്ങളാൽ ശുദ്ധാത്മാവിന്റെ ബന്ധനത്തിന്റെ വിവരണം. ഇപ്പൊ എന്താണ് പറയുന്നത്? ഈ 3 ഗുണങ്ങൾ എങ്ങനെയാണ് ഒരു ശുദ്ധാത്മാവ്? നമ്മൾ എന്താണ്? ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മൾ ഏത് ശക്തിയാണ്? ഏതാണ് ശക്തി? നമ്മൾ ഏതാണ് ശക്തി? ഏത് ശക്തിയാണ് നമ്മൾ? ഭഗവാന്റെ ഏത് ശക്തിയിൽ പെടും നമ്മൾ? കഴിഞ്ഞ ദിവസം പരീക്ഷയ്ക്ക് ചോദിച്ചല്ലേ, പറയൂ. ഉത്കൃഷ്ട ശക്തി. അതാണ്, മറക്കാൻ പാടില്ല. ഇത് ഉടനടി ചോദിച്ചാൽ പറയണം. നമ്മൾ എന്താണ്? ഭഗവാന്റെ ഉത്കൃഷ്ട ശക്തിയാണ്, മറക്കരുത്. ഭൗതിക പ്രകൃതി താഴ്ന്ന അധമ ശക്തിയാണ് നമ്മൾ ഉത്കൃഷ്ട ശക്തി, ഇത് മറക്കരുത്. അപ്പൊ ത്രിഗുണങ്ങളാൽ ശുദ്ധ ആത്മാവിന്റെ, എന്തുകൊണ്ട് ഇവിടെ ശുദ്ധാത്മാവ് എന്ന് പറയുന്നു? ഭഗവാന്റെ അംശമാണ് നമ്മൾ. എന്താണ്? ഭഗവാന്റെ മമൈവാംശോ ജീവലോകെ, ഭഗവാൻ പറയുന്നുണ്ട് എന്റെ അംശമാണ്. അപ്പൊ ഭഗവാന്റെ അംശമായതുകൊണ്ട് നമ്മൾ സുപ്പീരിയർ എനർജി എന്ന് പറയും. അതാണ് ഉത്കൃഷ്ട ശക്തിയാണ്. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാല് ഈ 3 ഗുണങ്ങൾ നമ്മളെ ബന്ധിക്കുകയാണ് നമ്മളിവിടെ. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു ഗുണത്തിന്റെ അടിമയായിട്ട് ഇവിടെ നമ്മൾ കർമ്മങ്ങൾ ചെയ്യാണ്. അപ്പൊ എന്താ സംഭവിക്കുന്നത്? അപ്പൊ നമ്മുടെ ആത്മാവിന്റെ ശുദ്ധത, പരിശുദ്ധി നഷ്ടപ്പെടുകയാണ്. ആ പരിശുദ്ധി നഷ്ടപ്പെടുമ്പോൾ നമ്മൾ ഇവിടെ ബദ്ധ ആത്മാവാകാണ്. നമ്മൾ എന്താണ്? ശുദ്ധ ആത്മാവായിരുന്നു, പക്ഷെ ഇവിടെ വന്ന് ഗുണത്തിന്റെ അടിമയായി കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ ബദ്ധാത്മാവാകാണ്. അങ്ങനെയാണ് ഗുണങ്ങൾ നമ്മളെ ബന്ധിക്കുന്നത് ഇവിടെ. അപ്പൊ ആ ബന്ധനത്തിന്റെ വിവരണം അതാണിപ്പോ നമ്മൾ നോക്കുന്നത്. സത്വം രജസ്തമ, എല്ലാരും മ്യൂട്ട് ചെയ്യണേ. ഹരേ കൃഷ്ണ. സത്വം രജസ്തമ ഇതി ഗുണാഃ പ്രകൃതി സംഭവാഃ നിബധ്നന്തി മഹാബാഹോ ദേഹേ ദേഹിനമവ്യയം. ഇവിടെ എന്താ പറയുന്നത്? മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. അപ്പൊ ഭൗതിക പ്രകൃതി എങ്ങനെയുള്ളതാണ്? 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഈ ഭൗതിക പ്രകൃതി. അപ്പൊ നമ്മൾ പറയുമ്പോൾ എപ്പോഴും പറയും ഭൗതിക പ്രകൃതി, ഭൗതിക പ്രകൃതി. എന്താണ് ഭൗതിക പ്രകൃതി? ഇതിൽ എന്താ ഉള്ളത്? 3 ഗുണങ്ങളുണ്ട്. ഏതൊക്കെയാണ്? സത്വം, രജസ്, തമസ്. മറക്കരുത്, സത്വം, രജസ്, തമോസ്. ഈ 3 ഗുണങ്ങളാണ് ഭൗതിക പ്രകൃതി. ശാശ്വതനായ ജീവാത്മാവിന് പ്രകൃതി സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ബദ്ധനാകുന്നു. അതുകൊണ്ടാണ് നമ്മൾ ശുദ്ധ ആത്മാവായിരുന്നു. പക്ഷെ ഇവിടെ നമ്മൾ എന്താകുന്നത്? ഗുണങ്ങളാൽ നമ്മൾ ബന്ധിക്കപ്പെടുന്നത് കൊണ്ട് എന്താണ്? നമ്മൾ ബദ്ധരാകാണ്. അപ്പൊ അതുകൊണ്ട് എന്താണ്? നമ്മൾ ഈ ഗുണങ്ങൾ നമ്മളെ ബന്ധിക്കുകയാണ്. ഇവിടെ കണ്ടില്ലേ ചിത്രത്തിൽ എന്താ ചെയ്യുന്നത്? നമ്മൾ വിചാരിക്കും നമ്മളാണ് എല്ലാം ചെയ്യുന്നത് എന്ന്. നമ്മളല്ല. നമ്മൾ നേരത്തെ അധ്യായങ്ങളിൽ മനസ്സിലാക്കി ആരാണ് കർത്തൃ ഈ ഗുണങ്ങളാണ് എല്ലാം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. പക്ഷെ ഉള്ളിലുള്ള ആത്മാവ് ഒന്നും തന്നെ ചെയ്യുന്നില്ല. ആത്മാവ് ഒന്നും ചെയ്യുന്നില്ല. ആത്മാവിന് ഒരു ശരീരം വേണം, ആ ശരീരത്തിന്റെ ഉള്ളിൽ അതിരിക്കുന്നു. പക്ഷെ ഈ ശരീരമാണ് പ്രവർത്തിക്കുന്നത്. നമ്മൾ എന്തായാലും മനസ്സിലാക്കി. അപ്പൊ ശരീരത്തിൽ ആത്മാവുണ്ടെന്നുള്ള തെളിവ് എന്താണ്? പ്രജ്ഞ, കോൺഷ്യസ്നെസ്, പ്രജ്ഞാണ്. അപ്പൊ ആ പ്രജ്ഞാണ്. അപ്പൊ ഈ ശരീരത്തിൽ ആത്മാവുണ്ട്, പക്ഷെ ആ ശരീരത്തിൽ ആത്മാവ് ഉള്ളത് വരെ എന്താണ്? നമ്മൾ ഓരോ കർമ്മങ്ങൾ ചെയ്യും. അത് ഏതിന്റെ അടിസ്ഥാനത്തിലാണ് കർമ്മം ചെയ്യുന്നത്? ഈ 3 ഗുണങ്ങളുടെ അടിസ്ഥാനത്തിൽ. ചിലപ്പോൾ സത്വഗുണം, ചിലപ്പോൾ രജസ് ഗുണം, രജോ ഗുണം, ചിലപ്പോൾ തമോ ഗുണമായിരിക്കും. അപ്പൊ ഈ ഗുണങ്ങൾ നമ്മളെ പാവക്കളി പോലെ അതുപോലെ നമ്മളെ ഇങ്ങനെ കളിപ്പിക്കുകയാണ്. അപ്പൊ അതനുസരിച്ച് നമ്മൾ ബന്ധനത്തിലാകുന്നു. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശമനാമയം സുഖസംഗേന ബധ്നാതി ജ്ഞാനസംഗേന ചാനഘ. ഹേ പുണ്യാത്മാവെ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. അപ്പൊ സത്വഗുണം എങ്ങനെയുള്ളതാണ്? ഇപ്പൊ ഇനിയിപ്പോ 3 ഗുണങ്ങളെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പൊ സത്വഗുണം. അപ്പൊ സത്വഗുണം എങ്ങനെയുള്ളതാണ്? അത് വിശുദ്ധമാണ്. മറ്റുള്ള 2 ഗുണങ്ങളെ അപേക്ഷിച്ച് സത്വഗുണം വിശുദ്ധമാകയാൽ അത് എന്താണ്? പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. അപ്പൊ നമ്മൾ സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ നമുക്ക് എന്താണ്? നമ്മൾ ചീത്ത കർമ്മങ്ങളൊന്നും നമ്മൾ ചെയ്യില്ല. കാരണം നമ്മൾ സത്വഗുണത്തിലാണ്. അവിടെ പ്രകാശം. എന്തുകൊണ്ടാണ് പ്രകാശം എന്ന് പറയുന്നത്? ജ്ഞാനം ഉണ്ടായിരിക്കും. ആ ജ്ഞാനത്തിന്റെ വെളിച്ചം ഉണ്ടായിരിക്കും. അപ്പൊ ജ്ഞാനത്തിന്റെ വെളിച്ചമുള്ള വ്യക്തി ഒരിക്കലും തെറ്റായ പ്രവൃത്തികളിൽ ഏർപ്പെടുന്നില്ല. അപ്പൊ അതുകൊണ്ടാണ് എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ് ഈ സത്വഗുണം. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാകപ്പെടുന്നു. അപ്പൊ ഈ ഗുണത്തിനൊരു കുഴപ്പമുണ്ട്, ദോഷമുണ്ട്. എന്താണത്? ഇപ്പൊ നമ്മൾ വിചാരിക്കും രജോ ഗുണമാണ് നമ്മളെ
ബന്ധിപ്പിക്കുന്നത്, അല്ലെങ്കിൽ തമോ ഗുണമാണ്. പക്ഷെ ഈ ഗുണം അതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഉത്തമമാണ്, പക്ഷെ എങ്കിലും വിശുദ്ധമാണ്. പക്ഷെ ഒരു കുഴപ്പം എന്ന് വെച്ചാൽ, അതായത് ഒരു ദോഷം എന്ന് വെച്ചാല്, ഈ ഗുണത്തിലുള്ള ആൾക്കാർ എന്ത് ചിന്തിക്കും? അഹങ്കാരികളായിരിക്കും അവര്. അതായത് ഞാൻ മറ്റുള്ളവരെക്കാൾ ജ്ഞാനത്തിലാണ്, എനിക്ക് ഒരുപാട് നോളജ് ഉണ്ട്, എനിക്ക് ഒരുപാട് ജ്ഞാനമുണ്ട് എന്നുള്ള അഹങ്കാരം ഉണ്ടായിരിക്കും അവർക്ക്. അപ്പൊ എന്താണ്? ഈ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും, കാരണം നമ്മൾ തെറ്റ് ചെയ്യുന്നില്ല ഇവിടെ, അപ്പൊ നമുക്ക് എന്താണ്? ഒരുപാട് നല്ല ഗുണങ്ങൾ ചെയ്ത് നല്ല ഗുണത്തിലായി ആകുമ്പോൾ നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നു, നമുക്കപ്പോ അവിടെ ഭൗതിക ക്ലേശങ്ങൾ കുറഞ്ഞിരിക്കും. എവിടെ? സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ ഭൗതിക ക്ലേശങ്ങൾ നമ്മളെ ബാധിക്കില്ല, അതുകൊണ്ട് നമുക്ക് സുഖമുണ്ടായിരിക്കും. അപ്പോ സുഖത്താലും ജ്ഞാനത്താലും, ഇവിടെ സത്വഗുണത്തിൽ ജ്ഞാനമുണ്ടായിരിക്കും. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മളെ ഇവിടെ ബദ്ധരാക്കുന്നത്. ഏത്? സത്വഗുണത്തിൽ രണ്ട് കാര്യങ്ങൾ ഏതൊക്കെയാണ്? സുഖവും ജ്ഞാനവും. അപ്പൊ സുഖത്താലും ജ്ഞാനത്താലും ഇവിടെ ബദ്ധരാക്കപ്പെടുന്നു. ഒരു ജീവസത്ത സത്വഗുണ അവസ്ഥയിലാകുമ്പോൾ എന്താണ്? താൻ മറ്റുള്ളവരെക്കാൾ ജ്ഞാനത്തിൽ മുന്നേറിയെന്നും അങ്ങനെ അവരെക്കാൾ ഞാൻ ഉത്കൃഷ്ടനായിരിക്കുന്നു എന്നുമുള്ള ഒരു അഹങ്കാരം അയാളെ ബാധിച്ചേക്കാം. അങ്ങനെ അയാൾ എന്താണ് ഇതിനുള്ള ഉത്തമ ഉദാഹരണം എന്താണ്? അപ്പോ ഇതിനുള്ള ഉത്തമ ഉദാഹരണങ്ങൾ എന്താണ്? ശാസ്ത്രജ്ഞന്മാരും ചിന്തകരും. അപ്പൊ അവരെന്താണ്? അവർക്ക് നോളജ് ഉണ്ടായിരിക്കും, അവർക്ക് ഒരുപാട് ജ്ഞാനം ഉണ്ടായിരിക്കും. അപ്പൊ ആ രണ്ടുപേരും, ആ കാറ്റഗറിയിൽ വരുന്ന രണ്ടാൾക്കാർ എന്താ ചിന്തിക്കുക? ഞാൻ മറ്റുള്ളവരെക്കാൾ ഒരുപാട് ജ്ഞാനം നേടിയ വ്യക്തിയാണെന്നുള്ള ആ അഹങ്കാരം അവരെ ഇവിടെ വീണ്ടും വീണ്ടും ജനിക്കാൻ ഒരു അവസരം കൊടുക്കുകയാണ്. അപ്പൊ അവർക്ക് ഈ സുഖം ഉണ്ടായിരിക്കും അല്ലെ, ആ സുഖത്തിലും അവർ ബദ്ധരാകപ്പെടാണ്. അപ്പൊ നമുക്ക് അതാണ് പറയുന്നത്, ഈ സുഖമായാലും നമുക്ക് ഈ എന്താ പറയാ അഹങ്കാരമായാലും, ജ്ഞാനത്തിന്റെ അഹങ്കാരമായാലും നമ്മൾ അത് ഇവിടെ ബന്ധിച്ചു വെക്കും. നമ്മളിവിടെ ഭൗതിക പ്രപഞ്ചത്തിൽ നമ്മൾ വീണ്ടും വീണ്ടും ജനിക്കേണ്ടതായി വരും. ഇപ്പൊ ഇനി രജോ ഗുണത്തെ കുറിച്ച് പറയാണ്. രജോ രാഗാത്മകം വിദ്ധി തൃഷ്ണാസംഗ സമുദ്ഭവം തന്നിബധ്നാതി കൗന്ദേയ കർമ്മസംഗേന ദേഹിനം. അല്ലയോ കുന്തിനന്ദന, അളവറ്റ തൃഷ്ണ ആധിക്യത്തിൽ, അപ്പൊ എന്താണ്? അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതത്രേ രജോ ഗുണം. അപ്പൊ രജോ ഗുണം എങ്ങനെയുള്ളതാണ്? അളവറ്റ തൃഷ്ണാധിക്യത്തിൽ ഉളവാകുന്നതാണ്. അപ്പൊ തൃഷ്ണ എന്ന് പറഞ്ഞ ആഗ്രഹം, അളവറ്റ ആഗ്രഹം. അപ്പൊ അതിന് ഒരു മിതി ഉണ്ടായിരിക്കില്ല. അപ്പൊ നമുക്ക് എന്ത് തന്നെ ഭൗതിക പ്രപഞ്ചത്തിൽ എത്ര സുഖം കിട്ടിയാലും നമുക്ക് ഇനിയും ഇനിയും വേണം എന്നുള്ള ആഗ്രഹം എത്ര ഉണ്ടായാലും മതി വരാത്ത ഒരു മനസ്സുണ്ടായിരിക്കും നമുക്ക്. അപ്പോ ഇനിയും ഇനിയും എന്നുള്ള ആ തൃഷ്ണ ആധിക്യത്തിൽ, അപ്പൊ തൃഷ്ണ എന്ന് പറഞ്ഞ ആഗ്രഹം, അപ്പൊ കൂടുതൽ ആഗ്രഹം, ഒരു എന്താ പറയാ ലിമിറ്റേഷൻ ഇല്ലാത്ത, പരിധി ഇല്ലാത്ത ഒരു ആഗ്രഹങ്ങൾ നമ്മുടെ ഉള്ളിൽ ഉണ്ടായിരിക്കും. അതാണ് ഈ രജോ ഗുണത്തിന്റെ ഒരു ലക്ഷണം. അപ്പൊ എന്താണ്? ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. അപ്പൊ ഈ ആഗ്രഹമാണ് എല്ലാത്തിനും കാരണം. ഈ ആഗ്രഹം ഇല്ലെങ്കിൽ നമ്മൾ ഇവിടെ കർമ്മം ചെയ്യുന്നില്ലല്ലോ. പക്ഷെ ഈ ആഗ്രഹം എന്താണ്? ഫലം ഉദ്ദേശിച്ചിട്ടുള്ള ആഗ്രഹമാണ്. അതാണ് കാമ്യകർമ്മം, ഫലോദ്ദിഷ്ട കർമ്മം എന്ന് നമ്മൾ പറയുന്നത്. നമ്മൾ കർമ്മം ചെയ്യുന്നു, അതിന്റെ ഫലം നമുക്ക് വേണം എന്നുള്ള ആ ആഗ്രഹം, അതാണ് തൃഷ്ണ. ആ ആഗ്രഹം കൊണ്ട് നമ്മൾ ഒരുപാട് പണിയെടുക്കും ഇവിടെ. അതാണ് പറയുന്നത്. അപ്പൊ ഈ രജോ ഗുണം എങ്ങനെയുള്ളതാണ്? തൃഷ്ണാധിക്യത്തിൽ നിന്ന് ഉളവാകുന്നതാണ്. ഇതെന്താണ്? ഭൗതിക പ്രകൃതിയിലെ നമുക്ക് ഫലോദ്ദിഷ്ട കർമ്മങ്ങളെ ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പൊ ഇതിന്റെ ഒരു വലിയൊരു ലക്ഷണം എന്ന് പറഞ്ഞാൽ രജോ ഗുണത്തിന്റെ സ്ത്രീ പുരുഷന്മാർക്ക് തമ്മിലുള്ള ആ ആസക്തിയാണ് രജോ ഗുണത്തിന്റെ മുഖ്യ സ്വഭാവം. അപ്പൊ ഇതിന്റെ ഒരു മുഖ്യ സ്വഭാവം എന്ന് പറഞ്ഞാൽ സ്ത്രീക്ക് പുരുഷനിലും പുരുഷന് സ്ത്രീയിലും തോന്നുന്ന ഒരു ആകർഷണം ഉണ്ടായിരിക്കും ഇവിടെ. അപ്പൊ ഇതിന് രജോ ഗുണം എന്ന് പറയാം. അതാണ് ആ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ ഒരു ആകർഷണമാണ് ഇതിന്റെ ഒരു മുഖ്യ സ്വഭാവം, ഇതിന്റെ രജോ ഗുണത്തിന്റെ. ഇനിയിപ്പോ ഭഗവാൻ പറയുന്നു തമോ ഗുണത്തിനെ കുറിച്ച്. തമസ്ത്വജ്ഞാനജം വിദ്ധി മോഹനം സർവദേഹിനാം പ്രമാദമാലസ്യ നിദ്രാഭിസ് തന്നിബധ്നാതി ഭാരത. അപ്പൊ ഇവിടെ രജോ ഗുണത്തിന്റെ ലക്ഷണം എന്തൊക്കെയാണ്? ഭാരതപുത്ര, അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവ ശരീരങ്ങളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. അപ്പോ ഇത് എക്സാക്ട്ലി ഓപ്പോസിറ്റ് ആണ്. അതായത് സത്വഗുണത്തിന്റെ നേരെ തിരിച്ചാണ്. അപ്പൊ ഇവിടെ എന്താണ്? ഇത് അജ്ഞാനം. അവിടെ സത്വഗുണത്തിൽ എന്തുണ്ടായിരിക്കും? ജ്ഞാനം ഉണ്ടായിരിക്കും. അപ്പൊ തമോ ഗുണത്തിൽ എന്താണ്? ജ്ഞാനം ഒട്ടും ഉണ്ടായിരിക്കില്ല. അപ്പൊ ഇവിടെ അജ്ഞാനജന്യമായ തമോ ഗുണം. ഇവിടെ തമോ ഗുണം എന്തിലാണ് വരുന്നത്? അജ്ഞാനം. അവിടെ ജ്ഞാനം ഉണ്ടായിരിക്കില്ല. അപ്പോ സർവ ശരീരികളെയും വ്യാമോഹിപ്പിക്കുകയാണ്. അപ്പൊ ഇവിടെ അജ്ഞാനം മൂലം എന്താണ്? നമുക്ക് ഇവിടെ ഈ ഭഗവാൻ സൃഷ്ടിച്ച ഭൗതിക പ്രകൃതി നമ്മളെ ആകർഷിക്കുകയാണ്. അവിടെ ഇതിലെ കാണുന്ന ഓരോ വൈവിധ്യങ്ങളും നമ്മളെ ആകർഷിക്കുകയാണ്. അപ്പൊ ഇവിടെ ഈ ഗുണത്തിന്റെ ഫലങ്ങളായ ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണ്? പ്രമാദം, അലസത, നിദ്ര. 3 കാര്യങ്ങൾ ഉണ്ടാവും. എന്താണ്? പ്രമാദം,
അലസത, നിദ്ര. പ്രമാദം എന്ന് പറഞ്ഞാൽ മൂഢത, അലസത എന്ന് പറഞ്ഞാൽ മടി, നിദ്ര. മടി എന്ന് പറഞ്ഞാൽ കർമ്മങ്ങൾ ചെയ്യാതിരിക്കുന്ന ഒരു സ്വഭാവം, ശീലം, ഒന്നും പണിയെടുക്കാൻ തോന്നില്ല, അങ്ങനെ ഒരു സ്വഭാവം, അലസത. നിദ്ര, എപ്പോഴും ഉറക്കം, എപ്പോഴും ഉറങ്ങണം, എത്ര ഉറങ്ങിയാലും മതി വരില്ല. അപ്പോ കാലത്ത് ബ്രഹ്മമുഹൂർത്തത്തിൽ എണിക്കില്ല, പക്ഷെ എങ്കിലും ആ ദിവസേന മുഴുവനും നമ്മൾ ഉറങ്ങിക്കൊണ്ടേയിരിക്കുന്ന ആ ഒരു സ്വഭാവം, ഇതെന്താണ്? അലസത, മടി, നിദ്ര. ഇതൊക്കെ തമോ ഗുണത്തിന്റെ ലക്ഷണങ്ങളാണ്. അപ്പൊ ഇത് ജീവാത്മാവിനെ കുടുക്കിയിടുന്നു. അപ്പൊ തമോ ഗുണത്തിന്റെ ലക്ഷണം സത്വ ഗുണത്തിന് നേരെ തിരിച്ചാണിത്. അപ്പൊ ഉദാഹരണം, തന്റെ മുത്തച്ഛൻ മരിച്ചു, അതുകൊണ്ട് താനും മരിക്കുമെന്ന് ഏവർക്കും മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, അല്ലെ? നമ്മുടെ മുത്തച്ഛൻ മരിച്ചു, അച്ഛൻ മരിച്ചിട്ടുണ്ടാവും, പിന്നെ നമ്മളും മരിക്കും, നമ്മുടെ മക്കളും, ജനിക്കുന്ന മക്കളും ഒരു ദിവസം മരിക്കും. ഇതൊക്കെ കോമൺ ആയിട്ട് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. മനുഷ്യൻ നശ്വരമാണ്, അല്ലെ? നമ്മളെന്താണ്? നശ്വരനാണ്. മനുഷ്യൻ എന്താണ്? നശ്വരൻ, അതായത് നശിക്കും. അതെന്താ വെച്ചാൽ പഞ്ചഭൂതങ്ങൾ കൊണ്ട് നിർമ്മിച്ചത് കൊണ്ട് ഈ ശരീരം ഇന്നല്ലെങ്കിൽ നാളെ എന്താ പറയാ, ഈ ശരീരത്തിന് നാശം സംഭവിക്കും. പക്ഷെ അവിനാശിയായിട്ടുള്ള ഒന്ന് സംഭവം എന്താണ്? ഉള്ളിലുള്ള ആത്മാവ്, അവന് പിറക്കുന്ന മക്കളും മരിച്ചു പോകും. മരണം സുനിശ്ചിതമാണ്. പക്ഷെ നമ്മളൊക്കെ എങ്ങനെയാണ് ജീവിക്കുന്നത് ഇവിടെ? നമുക്കൊരിക്കലും മരണം സംഭവിക്കില്ല എന്ന മട്ടിലാണ് നമ്മളൊക്കെ ഇവിടെ ജീവിച്ചു തീർക്കുന്നത്. അപ്പോ ഇവിടെ നമ്മൾ എന്ത് സമ്പാദിച്ചു വെച്ചാലും, എന്തൊക്കെ നേടിയാലും ഇതൊക്കെ ഒന്നും ശാശ്വതമായ കണക്കല്ല, ഇതൊക്കെ ശാശ്വതമല്ല. കാരണം നമ്മുടെ ശരീരം തന്നെ, എന്റേന്ന് വിചാരിക്കുന്ന ഈ ശരീരം പോലും ശാശ്വതമല്ല. അപ്പോ ബാക്കി നമ്മൾ സമ്പാദിച്ചു കൂട്ടുന്നതൊന്നും തന്നെ ശാശ്വതമല്ല. ആളുകൾ ഉന്മത്തരെ പോലെ എന്താണ്? പണം വാരി കൂട്ടുന്നു. ഉന്മത്തം എന്ന് പറഞ്ഞാൽ ഭ്രാന്ത്. ആൾക്കാർക്ക് ഒരു ഭ്രാന്ത് കണ്ടുണ്ടാവും നിങ്ങൾ, അല്ലെ? പലരും എത്ര സമ്പാദിച്ചാലും മതി വരില്ല. അപ്പൊ ഒരുപാട് അവർക്കും വേണ്ടി മാത്രല്ല, മക്കൾക്കും പിന്നെ അടുത്ത തലമുറയ്ക്ക് വരെ അവരുണ്ടാക്കി വെക്കും. എന്തിനാണ്? അത്രയും കൂട്ടി കൂട്ടി വാരി കൂട്ടും. എന്തുകൊണ്ടാണത്? ആഗ്രഹം, ആധിക്യം, അതായത് ഒരുപാട് ആ മോഹം, അല്ലെ? ഇനിയും ഇനിയും എന്നുള്ള ആ ഒരു അത്യാഗ്രഹം, ഇതാണ് നമ്മളെ യാഥാർത്ഥ്യം മനസ്സിലാക്കാത്തതുകൊണ്ടാണ്, അല്ലെ? നമ്മൾ എത്ര സമ്പാദിച്ചു കൂട്ടിയാലും ആ സമ്പാദിച്ചു കൂട്ടിയ ആ ധനത്തിന് നമ്മളെ രക്ഷിക്കാൻ കഴിയില്ല. മരണസമയത്ത് അതൊന്നും ഉപയോഗത്തിന് വരില്ല, ആരും തന്നെ വരില്ല. നമ്മൾ സമ്പാദിച്ചു കൂട്ടിയതൊന്നും തന്നെ നമുക്ക് വരില്ല എന്നുള്ള ആ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കാത്തത് കൊണ്ട് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്, ഭ്രാന്ത് പോലെ. അപ്പൊ എന്താ പറയുന്നത്? രാവും പകലും കഠിന പ്രയത്നം, അതാണ്. ഒരുപാട് അധ്വാനിക്കും, കഷ്ടപ്പെട്ട് അധ്വാനിച്ച് എന്തിനാ? അവസാനം ഒരു ദിവസം നമുക്ക് മരണം സംഭവിക്കും. പക്ഷെ അതിനുള്ളിൽ നമ്മൾ എന്ത് ചെയ്തു? വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തില്ല. എന്താണത്? വേണ്ടുന്ന കാര്യം എന്താണ്? ആത്മാവിനെ കുറിച്ച് ആരും ചിന്തിക്കുന്നില്ല. അപ്പൊ രാവും പകലും കഠിന പ്രയത്നം ചെയ്യുന്നു, ശാശ്വതനായ ആത്മാവിനെ പറ്റി ചിന്തിക്കുന്നതേ ഇല്ല. അപ്പോ ശാശ്വതമല്ലാത്ത ഈ ശരീരത്തെ കുറിച്ച് നമ്മൾ എല്ലാ പ്ലാനും ചെയ്യും, അല്ലെ? നമുക്കിപ്പോ അറിയില്ല അടുത്ത ദിവസം എന്താ സംഭവിക്കാൻ പോവാന്ന് നമുക്കൊന്നും തന്നെ അറിയില്ല. പക്ഷെ നമ്മൾ 4 വർഷത്തേക്ക് അല്ലെങ്കിൽ 5 വർഷത്തേക്കുള്ള പ്ലാനൊക്കെ നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കും, അല്ലെ? അവിടെ ചെയ്യണം, അവിടെ പോകണം, ഇന്നത് ചെയ്യണം എന്നൊക്കെ നമ്മൾ പ്ലാൻസ് റെഡിയാക്കും. എന്താണ്? നമുക്കറിയാൻ പോലും ഇല്ല അടുത്ത നിമിഷം നമ്മുടെ ജീവിതത്തിൽ എന്ത് സംഭവിക്കും എന്നുള്ള യാതൊരു നിശ്ചയം നമുക്ക് ഉണ്ടാവില്ല. പക്ഷെ എങ്കിലും നമ്മൾ ശാശ്വതമല്ലാത്ത എല്ലാ കാര്യങ്ങളും ചെയ്യും. പക്ഷെ ശാശ്വതമായ ആത്മാവിനെ കുറിച്ചൊന്നും ആരും ചിന്തിക്കാറില്ല. ഉന്മാദം തന്നെയാണ്. അപ്പൊ എന്താണ്? ഉന്മാദം തന്നെയാണിത്. ഇങ്ങനെ ഉന്മാദം ബാധിച്ചവർ ആധ്യാത്മിക ജ്ഞാനമാർഗത്തിൽ പുരോഗമിക്കാൻ ഒട്ടും താല്പര്യം കാണിക്കാറില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഭ്രാന്തുള്ള, അതായത് എന്താ പറയാ, ബുദ്ധിഭ്രമമുള്ള സംഭവിച്ച ആൾക്കാർ എന്താണ്? ഒരിക്കലും ഇവർക്കിപ്പോ നമ്മൾ ഇവരുടെ അടുത്തേക്ക് പോയി ഇങ്ങനെ ഉണ്ട്, ഭഗവാന്റെ കാര്യങ്ങളുണ്ട്, ഭഗവത്ഗീത ഉണ്ട്, ഭഗവാൻ ഇങ്ങനെ പറയുന്നു, ഈ പ്രപഞ്ചം ഇങ്ങനെയുള്ളതാണ്, നമ്മുടെ ആത്മാവുണ്ട്, നമ്മൾ കാണുന്ന ശരീരമല്ല എന്നൊക്കെ പറയുമ്പോഴും, അല്ലെങ്കിൽ ഭഗവാന്റെ കാര്യം പറയുമ്പോഴും ഇവർക്കൊന്നും അതിൽ താല്പര്യം ഉണ്ടായിരിക്കില്ല. അതാണിത് പറയുന്നത്. സത്വം സുഖേ സഞ്ജയതി രജഃ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തൂ തമഃ പ്രമാദേ സഞ്ജയോത്യത. അല്ലയോ ഭരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ, അപ്പൊ ഓരോ ഗുണങ്ങൾ എങ്ങനെയാണ് ഓരോരുത്തരെ ബന്ധിച്ചിവിടെ വെക്കുന്നത് എന്ന് കാണിച്ചു തരാം, ഭഗവാൻ പറഞ്ഞുതരാണ്. അതായത് സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ, രജോ ഗുണം കാമ്യ കർമ്മങ്ങൾ കൊണ്ടാണ് ബന്ധിക്കുക. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമാകട്ടെ ഉന്മാദം കൊണ്ടും ഒരാളെ ബന്ധിക്കുന്നു. അപ്പൊ എന്താ പറയുന്നത്? 3 ഗുണങ്ങൾ ഓരോരുത്തരെ ഏത് രീതിയിലാണ് ബന്ധിക്കുന്നത്. അപ്പൊ സത്വഗുണം എങ്ങനെയാണ്? സുഖം കൊണ്ട്. സത്വഗുണത്തിൽ നമ്മൾ സുഖത്തിലായിരിക്കും, കാരണം നമ്മുടെ ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങൾ നമ്മളെ ഏറെ ബാധിക്കാറില്ല. അപ്പൊ ആ സുഖം നമ്മളെവിടെ വീണ്ടും കുടുക്കിയിടാണ്. സെക്കൻഡ് എന്താണ്? രജോ ഗുണം. രജോ ഗുണം എങ്ങനെയാണ്? കാമ്യകർമ്മങ്ങൾ, കാരണം അവിടെ തൃഷ്ണ ആധിക്യമുണ്ട്, നമുക്ക് ഒരുപാട് ആഗ്രഹമുണ്ട്, ഫലങ്ങൾ വേണം, കർമ്മം ചെയ്യണം, ഫലങ്ങൾ വേണമെങ്കിൽ കർമ്മം ചെയ്യണം. അപ്പൊ ഈ കർമ്മങ്ങൾ ചെയ്യാനുള്ള ആ ഒരു ആഗ്രഹം, അതിന്റെ ഫലം അനുഭവിക്കാനുള്ള ആഗ്രഹം, അപ്പൊ എന്താണ്? കാമ്യകർമ്മങ്ങൾ കൊണ്ട്. അപ്പൊ ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള ആ കർമ്മങ്ങളാണ് നമ്മളിവിടെ
ബന്ധിപ്പിക്കുന്നത് ഏത് ഗുണത്തിൽ? രജോ ഗുണത്തിൽ. പിന്നെ ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണമായാൽ എന്താണത്? അവിടെ ഉന്മാദം. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, അതുപോലെ ബുദ്ധിഭ്രമം, അതായത് ഒരുപാട് ഉണ്ടാക്കണം, ശാശ്വതമായ ഒന്നിനെ കുറിച്ച് ചിന്തിക്കാറില്ല, അങ്ങനെയുള്ള ആധ്യാത്മിക കാര്യങ്ങളെ കുറിച്ച് അവർക്ക് യാതൊരു താല്പര്യവും ഉണ്ടാകില്ല. അങ്ങനെയാണ് 3 ഗുണങ്ങൾ നമ്മളിവിടെ ബന്ധിച്ചു വെക്കുന്നത്. ഇപ്പോ എന്താ പറയുന്നത്? 10-13 ഒരു വ്യക്തിക്കുള്ളിലെ ഗുണത്തിന്റെ മേൽക്കോയ്മയെ തിരിച്ചറിയുന്നു. അതിനെക്കുറിച്ച് ഇപ്പൊ പറയാണ് ഇപ്പൊ ഭഗവാൻ. 10 രജസ്തമശ്ചാഭിഭൂയ സത്വം ഭവതി ഭാരത രജസ്സത്വം തമശ്ചൈവ തമസ്സത്വം രജസ്തഥാ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ് തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വ തമോ ഗുണങ്ങളെ കീഴടക്കുന്നു. മറ്റു ചിലപ്പോൾ തമസത്വ രജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നിലനിൽക്കുന്നു. അപ്പൊ ഇവിടെ കോമ്പറ്റീഷൻ ആണ്, ഒരു മത്സരം പോലെയാണ് ഈ ഗുണങ്ങൾ തമ്മിൽ കാണിക്കുക. അതായത് ചിലപ്പോൾ എന്താണ്, ഒരു വ്യക്തിയിൽ തന്നെ ഈ 3 ഗുണങ്ങളും കാണാം. എന്താ പറയുന്നത്? ഒരേ വ്യക്തിയിൽ തന്നെ ഈ 3 ഗുണങ്ങളും കാണാം. ചിലപ്പോൾ ഒരു വ്യക്തിയിൽ ഒരുപാട് നല്ല കർമ്മങ്ങളൊക്കെ ചെയ്യും, ഭഗവാന്റെ കാര്യങ്ങളൊക്കെ കേൾക്കും, ഭഗവാന്റെ എല്ലാം ചെയ്യുമ്പോൾ ഇങ്ങനെ ആത്മാവിനെ കുറിച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഏത് ഗുണത്തിലാണ്? സത്വഗുണത്തിലുണ്ടാവും. പക്ഷെ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ്, അപ്പൊ വീണ്ടും ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവും. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഓട്ടപ്പാച്ചിലായിരിക്കും. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് പ്രയത്നം കാണിക്കും. അപ്പൊ അതെന്താണ്? നമ്മൾ രജോ ഗുണത്തിലായി. പിന്നെ എന്താണ്? തമോ ഗുണം. തമോ ഗുണം എന്താണ്? മടി വരിക, ഒരുപാട് ഉറങ്ങുക, അങ്ങനെയുള്ള കാര്യങ്ങൾ, ആലസ്യത, അല്ലെ, ആ നിദ്ര, ഇതൊക്കെ എന്താണ്? തമോ ഗുണം. അപ്പൊ ഒരേ വ്യക്തിയിൽ തന്നെ ഈ ഗുണങ്ങളെല്ലാം കാണാം. അത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്? അത് ഈ ഗുണങ്ങൾ തമ്മിൽ എന്താണ്? മത്സരമാണ്. ചിലപ്പോ അത് നമ്മൾ പറഞ്ഞു, നമ്മളല്ല കർമ്മങ്ങൾ ചെയ്യുന്ന, ആ ഗുണങ്ങളാണ്. നമ്മൾ ഗുണത്തിന്റെ അടിമയായി ജീവിക്കുകയാണ് ഇവിടെ. അപ്പൊ അത് നമുക്കൊരു സ്വാതന്ത്ര്യം ഭഗവാൻ തന്നിട്ടുണ്ട്. നമ്മൾ ഗുണത്തിന്റെ അടിമയാകണോ, അല്ലെങ്കിൽ ഭഗവാന്റെ ഭക്തിയുത സേവനം അനുഷ്ഠിച്ചുകൊണ്ട് ഭഗവാന്റെ സേവകനാകണോ, ഇതൊക്കെ നമ്മുടെ കയ്യിൽ തന്നെ ഉണ്ട്. അപ്പൊ നമുക്ക് ആ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യാൻ പാടില്ല. അതിനെ വേണ്ടുന്ന രീതിയിൽ ഉപയോഗിക്കണം, ആ സ്വാതന്ത്ര്യത്തെ. അതാണ് പറയുന്നത് ഇവിടെ, ചിലപ്പോൾ സത്വഗുണം തമോ രജസിനെ തോൽപ്പിക്കും, ചിലപ്പോ തമോ ഗുണം സത്വ രജസിനെ തോൽപ്പിക്കും, ചിലപ്പോൾ രജഗുണം സത്വത്തെയും രജോ ഗുണത്തെയും തോൽപ്പിക്കും. അപ്പൊ ഈ മത്സരം ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭൗതിക പ്രകൃതിക്ക് 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും സ്ഥിര നിശ്ചയമുള്ളവർക്ക് സത്വഗുണത്താൽ ആവാൻ പറ്റും. അതാണ് പറയുന്നത്, 3 ഗുണങ്ങൾ ഉണ്ടെങ്കിലും ഈ സത്വഗുണത്തിൽ നമ്മൾ സ്ഥിതി ചെയ്യുമ്പോൾ, അതുകൊണ്ടാണ് പറയുന്നത് നമ്മൾ കഴിവതും മാക്സിമം നമ്മൾ എന്ത് ചെയ്യണം? സത്വഗുണത്തിൽ നിൽക്കാൻ ശ്രമിക്കണം. അങ്ങനെ നിൽക്കുമ്പോൾ മാത്രമാണ് നമുക്ക് അതിന്റെ മുകളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അപ്പൊ അതിന്റെ മുകളിൽ ഒരു ഗുണമുണ്ട്. ഏതാണ് ആ ഗുണം? അതിനെയും അതിക്രമിച്ച് അപ്പൊ ഈ സത്വ രജ തമോ ഗുണങ്ങൾക്ക് മുകളിൽ എന്താണുള്ളത്? അതിനെയും അതിക്രമിച്ച് നമുക്ക് വസുദേവ അവസ്ഥയെ വിശുദ്ധ സത്വത്തിൽ എത്താം. അപ്പൊ വസുദേവ അവസ്ഥ എന്ന ആ വിശുദ്ധ സത്വത്തിൽ നമുക്ക് എത്താൻ പറ്റും. പക്ഷെ നമ്മൾ എന്തായിരിക്കണം അതില്? മാക്സിമം, അതായത് നമ്മൾ കഴിവതും നമ്മൾ സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യണം. സത്വഗുണത്തിൽ നിൽക്കുമ്പോൾ മാത്രമാണ് ഒരു വ്യക്തിക്ക് ഈ 3 ഗുണങ്ങളെ അതിക്രമിച്ചുകൊണ്ട് നമുക്ക് വിശുദ്ധ സത്വം അല്ലെങ്കിൽ വസുദേവ അവസ്ഥ, ഇതാണ് പറയുന്നത്. എന്താണ്? വസുദേവ അവസ്ഥ അല്ലെങ്കിൽ വിശുദ്ധ സത്വം എന്ന് പറയും. പക്ഷെ അത് നമുക്ക് രജോ തമോ ഗുണത്തിലുള്ളപ്പോ കിട്ടില്ല. സത്വഗുണത്തിൽ നിന്ന് മാത്രമേ മുകളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അത് നമ്മൾ മനസ്സിലാക്കണം. സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായത്തെ ജ്ഞാനം യഥാ തഥാ വിദ്യാദ്വിവൃദ്ധം സത്വം ഇത്യുത. ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടുന്നു. അപ്പൊ ഒരു വ്യക്തി എപ്പോൾ നമ്മൾ പറഞ്ഞ ഭഗവാന്റെ കാര്യങ്ങൾ കൂടുതൽ കേൾക്കുന്നതും ഭഗവാന്റെ കാര്യങ്ങൾ കൂടുതൽ എന്താ പറയുക ഭക്തിയുത സേവനം അനുഷ്ഠിക്കുന്നതും എല്ലാം ചെയ്യുമ്പോഴാണ് എല്ലാ ദ്വാരങ്ങളും പ്രകാശമാനമാകുന്നു. അപ്പൊ ഇവിടെ എല്ലാ ദ്വാരങ്ങളെ കുറിച്ച് പറയുന്നു. അതേത് ദ്വാരങ്ങളാണ്? അതായത് നവദ്വാരേ പുരേ വസതി ദേഹി, അതായത് ദേഹി എന്ന് പറഞ്ഞ ആത്മാവ്, നവദ്വാരേ, നവ എന്ന് പറഞ്ഞ 9, ദ്വാരേ എന്ന് പറഞ്ഞ ദ്വാരങ്ങൾ. അപ്പൊ ഈ 9 വാതിലുകളുള്ള ഒരു സിറ്റിയാണ് നമ്മുടെ ശരീരം. നമ്മുടെ ശരീരം എങ്ങനെയാണ്? 9 വാതിലുകളാണ് നമ്മുടെ ശരീരത്തിന്. ആ 9 വാതിലുകളുള്ള ശരീരമാണ് നമ്മുടേത്. അതിന്റെ ഉള്ളിൽ വസിക്കുന്നവനാണ് ദേഹി എന്ന് പറഞ്ഞ ആത്മാവ്. അപ്പൊ ഏതാണ് ഈ 9 വാതില്? 2 കണ്ണുകൾ, 2 ചെവികൾ, 2 നാസാദ്വാരങ്ങൾ, പിന്നെന്താ പറയുക ലിംഗം, മലദ്വാരം. ഇതാണ് 9 ദ്വാരങ്ങൾ. ഇതിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോ ഇതൊക്കെ നമ്മൾ സത്വഗുണത്തിൽ നിൽക്കുമ്പോൾ മാത്രമാണ് ഇതൊക്കെ പ്രകാശിതമാകുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം അനുഭവപ്പെടും. അതായത് നമ്മൾ നല്ല നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഈ നവദ്വാരങ്ങളും, കാരണം എന്താന്ന് വെച്ചാല് നമ്മൾ മരിക്കുമ്പോൾ ഏതെങ്കിലും ഒരു ദ്വാരത്തിലൂടെയാണ് ആത്മാവ് പുറത്തേക്ക് പോകുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ടാണ് ആ നവദ്വാരങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന ആത്മാവ്
ആത്മാവിന് നമ്മൾ നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ എന്താണ് അത് ആ നവദ്വാരങ്ങളും പ്രകാശമാനമാകുന്നു എന്ന് പറയണം. അപ്പൊ ആ സത്വഗുണത്തിന്റെ ഒരു അനുഭവം നമുക്ക് അനുഭവിച്ചറിയാം. അതാണ് പറയുന്നത്. ലോഭപ്രവൃത്തിരാരംഭ കർമ്മണാശമസ്പൃഹ രജസ്യേതാനി ജായന്തെ വിവൃദ്ധേ ഭരതർഷഭ. ഹേ ഭാരതശ്രേഷ്ഠ, രജോ ഗുണം വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഈ രജോ ഗുണത്തെ കുറിച്ചാണ് ഇപ്പൊ പറയുന്നത്. അതിന്റെ ലക്ഷണങ്ങൾ എന്തൊക്കെയാണ്? അവിടെ എന്തൊക്കെയാണ് ലക്ഷണങ്ങൾ? എന്തൊക്കെയുണ്ട്? വർദ്ധിക്കുമ്പോൾ, അത് ആ രജോ ഗുണം കൂടുതൽ വർദ്ധിക്കുമ്പോൾ അതിയായ ആസക്തി. അപ്പൊ നമുക്ക് നമ്മുടെ ഉള്ളിൽ ഇങ്ങനെ ഒന്ന് കഴിഞ്ഞാൽ ഒന്ന് ഒരു ആഗ്രഹം സാധിച്ചു വരുമ്പോഴത്തേക്ക് ഇനി ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ വരും. അപ്പൊ അത് സാധിച്ചു വരുമ്പോഴത്തേക്ക് ഇനി ഒരു ആഗ്രഹം. അപ്പൊ ഇതിന് അവസാനമില്ല. അപ്പൊ അതിയായ ആസക്തി, ഫലോദ്ദിഷ്ടമായ പ്രവർത്തനം. എപ്പോ നോക്കിയാലും നമ്മൾ ചെയ്യുന്ന കർമ്മം എങ്ങനെയായിരിക്കും? ആ കർമ്മം ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഫലം അനുഭവിച്ചുകൊണ്ടേയിരിക്കും നമ്മൾ. അപ്പൊ നമ്മൾ മനസ്സിലാക്കുന്നില്ല, നമ്മൾ ഇത് അനുഭവിക്കാൻ വീണ്ടും വീണ്ടും ജനനം എടുക്കേണ്ടി വരും എന്നുള്ള ബോധം നമുക്ക് ഉണ്ടാവില്ല, ജ്ഞാനമില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഫലോദ്ദിഷ്ടമായ കർമ്മങ്ങൾ ചെയ്യുന്നത്. പിന്നെ കഠിനമായ പ്രയത്നം. എന്താണ്? നമുക്ക് അനുഭവിക്കണം, നമ്മൾ സുഖിക്കണം, നമ്മൾ അനുഭവിക്കണം എന്നുള്ള സ്വാർത്ഥ മനോഭാവം നമ്മൾ എന്താണ് കഠിനമായ പ്രയത്നത്തിൽ നമ്മളെ ആ പ്രയത്നം ചെയ്യാൻ പ്രേരിപ്പിക്കുകയാണ്. പിന്നെ എന്താണ്? അടക്കാനാവാത്ത ആഗ്രഹം. നമ്മൾ പറഞ്ഞില്ലേ, എന്ത് ആഗ്രഹം എന്ന് വെച്ചാൽ മറ്റുള്ളവരെ കാണുമ്പോൾ നമുക്കൊരു ജലസ്, അതായത് കുശുമ്പ് തോന്നാം. അപ്പൊ എന്താണ്? അസൂയ തോന്നാം. എന്നിട്ട് അവരെക്കാൾ നല്ല രീതിയിൽ ഞാൻ ജീവിക്കണം എന്ന ആ ദുരുദ്ദേശം കൊണ്ട് നമ്മൾ എന്ത് ചെയ്യും? കഠിനമായ പ്രയത്നം ചെയ്യും, അടക്കാനാവാത്ത ആഗ്രഹങ്ങൾ കൂട്ടി കൊണ്ടുവരും. എന്നിട്ട് നമ്മുടെ ജീവിതത്തിൽ എന്താ ഒരു അർത്ഥം ഉണ്ടാവുക അല്ലെ? ഈ മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. ഇതാണ് പറയുന്നത്. അപ്പൊ മോഹാവേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ആഗ്രഹങ്ങൾ നമ്മളെ കീഴ്പ്പെടുത്താണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ ജീവാത്മാവ് എന്താ ചെയ്യേണ്ടത്? ആഗ്രഹങ്ങളെ കീഴ്പ്പെടുത്തണം. പക്ഷെ ഇവിടെ ആഗ്രഹങ്ങൾ നമ്മളെ കീഴ്പ്പെടുത്തുകയാണ് ചെയ്യുന്നത്. അപ്പൊ അതെന്താണ്? മോഹാവേശം. ഇതൊക്കെ എന്താണ്? ആ ഒരു ഗുണത്തിന്റെ, രജോ ഗുണത്തിന്റെ ലക്ഷണങ്ങളെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുക്കുകയാണ്. രജോ ഗുണ സ്വഭാവി തനിക്ക് കിട്ടിയിട്ടുള്ള സ്ഥാനത്തിൽ ഒരിക്കലും സംതൃപ്തനാകില്ല. അതാണ് പറയുന്നത് ഭഗവാൻ. നമുക്ക് മനസ്സിലാക്കണം, ഈശാവാസ്യം ഇതം സർവം യത്കിഞ്ച ജഗത്യാം ജഗത്തേന ന ഭുഞ്ചിത മാഗൃഢ കസ്യ സ്വിദ്ധനം. അതായത് ഈശോപനിഷത്തിലെ ശ്ലോകമാണ് ഇപ്പൊ പറഞ്ഞത്. അവിടെ എന്താ പറയുന്ന ഉപനിഷത്തിൽ എന്ന് പറയുമ്പോ ഭഗവാന്റേതാണ് ഇതൊക്കെ. അപ്പൊ ഭഗവാൻ നമ്മളെ സൃഷ്ടിക്കുമ്പോൾ ഭഗവാനറിയാം മുൻജന്മ കർമ്മം അനുസരിച്ച് ഓരോരുത്തർക്ക് എത്ര സൗന്ദര്യം കൊടുക്കണം, എത്ര വിദ്യാഭ്യാസം കൊടുക്കണം, എത്ര പണം കൊടുക്കണം, എന്തെല്ലാം ഭഗവാനറിയാം. എന്തെല്ലാം നമ്മുടെ കർമ്മം അനുസരിച്ച്, പൂർവ്വജന്മത്തിൽ ചെയ്ത കർമ്മം അനുസൃതമായി നമുക്ക് ഭഗവാൻ എന്ത് തരണോ ആ കോട്ട തന്നിട്ടുണ്ടാവും. അപ്പൊ നമ്മൾ അതിൽ മറ്റുള്ളവരെ കാണുമ്പോൾ അസൂയ കൊണ്ടിട്ടൊരു കാര്യവുമില്ല. കാരണം അവരവരുടെ കോട്ടയാണ് ഭഗവാൻ തന്നിട്ടുള്ള ഓരോരുത്തർക്കും. പക്ഷേ അത് നമ്മൾ മനസ്സിലാക്കാതെ നമ്മൾ എന്ത് ചെയ്യും? സംതൃപ്തനാകില്ല. നമുക്ക് എത്ര കിട്ടിയ, നമ്മൾ എത്ര അധ്വാനിച്ചിട്ടും കാര്യമൊന്നുമില്ല, നമുക്ക് കിട്ടാനും പോകുന്നില്ല. കാരണം അതാണ്, നമ്മുടെ കർമ്മത്തിനനുസരിച്ചേ തരുള്ളൂ ഭഗവാൻ. അതിൽ കൂടുതൽ തരൂല്ല, അതിൽ കുറഞ്ഞിട്ടും പോവില്ല. അപ്പൊ നമുക്ക് കിട്ടേണ്ടത് കിട്ടും. അതാണ് സംതൃപ്തി എന്നുള്ളത് നമുക്ക് ഉണ്ടായിരിക്കണം ജീവിതത്തില്. പക്ഷെ ഇതെന്താ പറയുന്നത്? രജോ ഗുണക്കാർക്ക് ഒരിക്കലും സംതൃപ്തി ഇല്ല, ജ്ഞാനമില്ല, സംതൃപ്തിയും ഉണ്ടാവില്ല. കാരണം ജ്ഞാനം ഉണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും. അപ്പൊ നമുക്ക് ഭഗവാൻ വിധിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം തരും സമയാസമയത്ത്. നമുക്കത് വിഷമിക്കാനോ കൂടുതൽ അധ്വാനിക്കാനോ ആവശ്യമൊന്നും ഇല്ല. അപ്പൊ എന്താ പറയാ, അത് ഉയർത്താനായി ആഗ്രഹിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ ആ സമ്പത്ത് ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് എന്തുണ്ടോ അതിനെ നമുക്ക് കൂട്ടി കൊണ്ടുവരണം എന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഒരുപാട് പ്രയത്നം ചെയ്യുക. അതിന് മനസമാധാനം ഉണ്ടായിരിക്കില്ല, സംതൃപ്തി തീരെ ഉണ്ടായിരിക്കില്ല നമുക്ക് ഈ രജോ ഗുണത്തിൽ. പിന്നെ ഇപ്പൊ തമോ ഗുണം. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദോ മോഹ ഏവ ച തമസ്യേതാനി ജായന്തെ വിവൃദ്ധേ കുരുനന്ദന. ഇവിടെ എന്താണ്? കുരുനന്ദന. ഭഗവാൻ പറയുന്നു, തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ. ഈ തേജസ്സില്ലായ്മ എന്ന് പറഞ്ഞാൽ തേജസ് എവിടെ ഉണ്ടാവുക? ജ്ഞാനമുള്ളിടത്ത് തേജസ് ഉണ്ടായിരിക്കും. ജ്ഞാനമില്ലെങ്കിൽ നമുക്ക് തേജസ് ഉണ്ടായിരിക്കില്ല. അപ്പൊ ആ വ്യക്തിയെ കാണുമ്പോഴേ നമുക്ക്, തമോ ഗുണത്തിലുള്ള ഒരു വ്യക്തിയെ കാണുമ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും ആ തേജസ് ഉണ്ടായിരിക്കില്ല. അകർമ്മണ്യത എന്ന് പറഞ്ഞാൽ എന്താണ്? കർമ്മം ചെയ്യാൻ, അല്ലെങ്കിൽ അധ്വാന ശേഷി ഉണ്ടെങ്കിലും അവർ കർമ്മം ചെയ്യില്ല. അവരെ കൊണ്ട് പറ്റും, ശാരീരികമായിട്ട് അവർക്ക് എല്ലാ അധ്വാന ശേഷി ഉണ്ട്. പക്ഷെ എങ്കിലും വെറുതെ ഇരിക്കുക. അകർമ്മണ്യത എന്ന് പറഞ്ഞാൽ കർമ്മം ചെയ്യാൻ പറ്റുമെങ്കിലും, കഴിവുണ്ടെങ്കിലും, അധ്വാനശേഷി ഉണ്ടെങ്കിലും ഒരു കർമ്മവും ചെയ്യില്ല, ചുമ്മാ ഇരിക്കുക. അതാണ് അകർമ്മണ്യത. പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. അപ്പൊ ഇതാണ് അവർക്ക് ഉള്ള ലക്ഷണങ്ങൾ. വ്യാമോഹം എന്ന് പറഞ്ഞാൽ അതിയായ ആഗ്രഹങ്ങളും, പ്രമാദം എന്ന് പറഞ്ഞാൽ എന്താണ്? മൂഢത. ഒരു മൂഢന്മാർ എന്ന് ഭഗവാൻ പറയുന്നില്ലേ, വിഡ്ഢികൾ എന്ന് പറയില്ലേ, അതുപോലെ ജീവിക്കുക ആര്? തമോ ഗുണക്കാർ. ഇതാണ് തമോ ഗുണത്തിന്റെ ലക്ഷണം. അതായത് തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം,
വ്യാമോഹം. ഇതൊക്കെ തമോ ഗുണത്തിന്റെ ലക്ഷണങ്ങളാണ്. ഇനിയിപ്പോ ഭഗവാൻ 14-18 വരെ എന്താ പറയുന്നത്? ഒരു നിർദ്ദിഷ്ട ഗുണത്തിൽ മരിക്കുന്നവരുടെ വിധി. അപ്പൊ ഏത് ഗുണത്തിൽ മരിക്കുമ്പോൾ നമ്മൾ എവിടെ പോകും? ഇതൊക്കെയാണ് ഭഗവാൻ പറഞ്ഞു തരുന്നത്. പിന്നെ ഒരു നിർദ്ദിഷ്ട ഗുണത്തിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഫലം. ഓരോ ഗുണത്തിൽ കർമ്മം ചെയ്യുമ്പോൾ എന്താണ് നമുക്ക് കിട്ടാൻ പോകുന്നത്? അതാണ് ഭഗവാൻ പറയുന്നത്. യഥാ സത്വേ പ്രവൃദ്ധേ തു പ്രളയം യാതി ദേഹഭൃത് തദോത്തം വിദാം ലോകാൻ അമലാൻ പ്രതിപദ്യത്തെ. അപ്പൊ സാത്വികർ മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിൽ എത്തുന്നു. അപ്പൊ നമ്മൾ പറഞ്ഞു, എന്താ പറയുക, ഉയർന്ന ലോകങ്ങൾ 7 താഴ്ന്ന ലോകങ്ങൾ 7 നമ്മൾ പറഞ്ഞില്ലേ? ബ്രഹ്മലോക, തപോലോക, മഹർലോക, ജനലോക, ഇതൊക്കെ നമ്മൾ പറഞ്ഞു അല്ലെ? ഭുവർലോക, അപ്പോ സ്വർഗലോക, ഭുവർലോക, ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ ഭഗവാൻ പറയുന്നു, സാത്വികർ ആരാണോ സത്വഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നത്, കാരണം അവർക്ക് ജ്ഞാനം ഉണ്ടായിരിക്കും. അപ്പൊ സാത്വികർ എന്ത് ചെയ്യും? മരിക്കുമ്പോൾ ഋഷിവര്യന്മാരുടെ നിർമ്മലങ്ങളായ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് എത്തുന്നു. ഇപ്പൊ സാത്വികരുടെ കാര്യം പറഞ്ഞു. അപ്പൊ അതായത് അമലാൻ, ഇവിടെ ഒരു വേർഡ് ഉപയോഗിക്കുന്നു, അമലാൻ. അമലാൻ എന്ന പദം ഇവിടെ പ്രസക്തമാണ്. അപ്പൊ രജസ്തമോ ഗുണങ്ങൾ തീണ്ടാത്തതാണ് എന്നാണ് ഇതിന്റെ അർത്ഥം. അതായത് എന്താണ് അമലാൻ എന്ന് പറഞ്ഞ? എന്താണ്? സത്വഗുണമാണ്. അപ്പൊ സത്വഗുണം എങ്ങനെയുള്ളതാണ്? രാജസിക ഗുണമാവട്ടെ അല്ലെങ്കിൽ തമോ ഗുണമാവട്ടെ, അതൊന്നും അതിന്റെ ആ ഒരു എന്താ പറയാ, കളങ്കമില്ലാത്തതാണ്. അതായത് രജോ തമോ ഗുണങ്ങളുടെ തമോ ഗുണങ്ങൾ തീണ്ടാത്തതാണ് ഈ എന്താ പറയാ, സത്വഗുണം. അതാണ് അമലാൻ എന്ന് പറയുന്നത്. ഭൗതിക ലോകത്തിൽ മാലിന്യങ്ങളുണ്ട്. അപ്പൊ നമുക്ക് എന്താണ്? ഈ ഭൗതിക ലോകത്ത് എന്താണ്? മാലിന്യങ്ങളുണ്ട്. ഇവിടെ ഏറ്റവും പരിശുദ്ധമായ സത്വഗുണമാണ്. ഇപ്പൊ ഭൗതിക ലോകങ്ങളിൽ എന്താ പറയാ, മാലിന്യങ്ങളുണ്ട്. പക്ഷെ ഈ മറ്റുള്ള ഗുണങ്ങൾ അപേക്ഷിച്ച് എന്താണ്? സത്വഗുണം ബെറ്റർ ആണ്. കാരണം അവിടെ നിന്ന് നമുക്ക് മുകളിലേക്ക് ഉയരാനുള്ള സാധ്യത ഉണ്ട്. പക്ഷെ തമോ ഗുണത്തിലും രജോ ഗുണത്തിലും അത് സാധ്യമല്ല. അതാണ് പറയുന്നത്. അപ്പൊ അമലാൻ എന്ന് പറഞ്ഞ എന്താണ്? രജോ തമോ ഗുണങ്ങൾ തീണ്ടാത്തത്, അതാണ് പറയുന്നത്. രജസി പ്രളയം ഗത്വാ കർമ്മസംഗിഷു ജായത്തെ തഥാ പ്രലീനസ്തമസി മൂഢയോനിഷു ജായത്തെ. അപ്പൊ ഇവിടെ രജോ ഗുണക്കാരെയാണ് എന്താ സംഭവിക്കുക? രജോ ഗുണത്തെ. അപ്പൊ രജോ ഗുണത്തോടെയാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ, രജോ ഗുണത്തിലാണ് ഒരാൾ മരിക്കുന്നതെങ്കിൽ ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്നവർക്കിടയിൽ ജനിക്കും. കാരണം എന്താണ്? ഇവർക്ക് തൃഷ്ണാധിക്യം ഉണ്ടാവും. അതായത് ഒരുപാട് അടക്കാനാവാത്ത മോഹങ്ങളുണ്ട്, അടക്കാനാവാത്ത ആഗ്രഹങ്ങളുണ്ട്. ഇനിയും ഇനിയും എന്നുള്ള ആഗ്രഹം അത് തീരെയില്ല. മരിക്കുമ്പോഴും അവരുടെ ആഗ്രഹം ഉണ്ടാവും. ചിലർക്കൊക്കെ അങ്ങനെയാണ്. മരണസമയത്ത് പോലും എന്റെ പ്രോപ്പർട്ടിക്ക് എന്താവും, എന്റെ വീടിന് എന്താവും, എന്റെ സമ്പത്തൊക്കെ ആരാണ് നീ നോക്കി നടത്തുന്നുള്ള ആ ചിന്തയിലായിരിക്കും പലരും മരിക്കുക. അപ്പൊ എന്താണ് സംഭവിക്കുക? അങ്ങനെയുള്ള ആൾക്കാർ എവിടെ ജനിക്കും? അവര് ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്ന കുടുംബങ്ങളിൽ വീണ്ടും ജനിക്കും. അപ്പൊ എന്താണ്? വീണ്ടും ഒരു രാജസിക കുടുംബങ്ങളിൽ തന്നെയാണ് ജനിക്കാൻ പോകുന്നത്. ആരാണോ കർമ്മം ഉദ്ദേശിച്ച് ഫലങ്ങൾ ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്നത്, അങ്ങനെയുള്ള കുടുംബത്തിലാണ് ഇവർ വീണ്ടും പോയി ജനിക്കുന്നത്. അപ്പൊ തമോ ഗുണത്തോടെ മരിക്കുന്നവരാകട്ടെ, ഇപ്പൊ തമോ ഗുണത്തിൽ മരിക്കുന്നവർ എന്തായിത്തീരും? മൃഗങ്ങളായിട്ട് പിറക്കും. ഇപ്പൊ എന്താണ്? രാജസിക ഗുണക്കാരെവിടെ വീണ്ടും ജനിക്കും. അതായത് ഫലം ഉദ്ദേശിച്ച് കർമ്മം ചെയ്യുന്ന ആൾക്കാരുടെ ഇടയിൽ ചെന്ന് ജനിക്കും. തമോ ഗുണത്തിൽ മരിക്കുകയാണെങ്കിൽ മൃഗങ്ങളായിട്ട് ജനിക്കും. അപ്പൊ തമോ ഗുണത്തിൽ നമ്മൾ മൃഗങ്ങളായി ജനിക്കേണ്ട ആവശ്യം വരുന്നു. ഒരിക്കൽ മനുഷ്യനായി ജനിച്ച ജീവാത്മാവ് പിന്നീട് ഒരിക്കലും താഴ്സന്ന പടികളിലേക്ക് ഇറങ്ങുകയില്ല എന്ന് ചിലർക്ക് തെറ്റിദ്ധാരണയുണ്ട്. ഇത് അതുകൊണ്ടാണ് നമ്മൾ പറയുന്ന ഭഗവത്ഗീതയൊക്കെ വായിക്കണമെന്ന്. എന്തുകൊണ്ടാണ്? നമുക്കിപ്പോ ജ്ഞാനം കിട്ടാണ്. അല്ലെങ്കിൽ നമുക്ക് ആർക്കെങ്കിലും മനസ്സിലായിരുന്നോ ഈ കാര്യങ്ങളൊക്കെ? നമുക്കൊരു മനുഷ്യജന്മം കിട്ടി, ഇനിയിപ്പോ വേറൊന്നും ഇല്ല എന്നുള്ള തെറ്റിദ്ധാരണയാണ്. അതായത് നമ്മൾ മനുഷ്യനാണ്, നമ്മൾ ഭയങ്കര ഉത്കൃഷ്ടമാണ്. മറ്റുള്ള എന്താ പറയാ, പ്രാണി പക്ഷികളൊക്കെ, നമ്മൾ പക്ഷി മൃഗാദികളെയൊക്കെ നോക്കുമ്പോൾ നമുക്ക് എന്താ തോന്നുക? നമ്മൾ വളരെ ഉത്കൃഷ്ട നിലയിലാണെന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെയല്ല. നമ്മളിപ്പോ ചെയ്യുന്ന കർമ്മം അനുസരിച്ച് നമുക്ക് വീണ്ടും നീചങ്ങളായ യോനിയിലേക്ക് ഭഗവാൻ തള്ളിത്തരും നമ്മളെ. അതായത് നമ്മളിപ്പോ അതാ പറയുന്നത്, മൃഗങ്ങളായി ജനിക്കും. പക്ഷെ ചിലർ വിചാരിക്കും നമുക്ക് ആ ഒരു ജന്മം ഇനി കിട്ടില്ല. അതായത് താഴ്സന്ന പടികളിലേക്ക് നമ്മൾ ഇറങ്ങും എന്നുള്ളത് ചിലർ വിചാരിക്കുന്നില്ല. അതൊരു തെറ്റിദ്ധാരണയാണ്. നമ്മളിനി മനുഷ്യജന്മം കിട്ടി ഉയർന്ന ജന്മമാണ്, ഇനി നമ്മൾ താഴ്ന്ന ആ ജന്മങ്ങളിലേക്ക് നമ്മൾ പോകില്ല എന്നുള്ള ഒരു തെറ്റിദ്ധാരണ അവർക്ക് ഉണ്ടാവും. പക്ഷെ അങ്ങനെയല്ല. നമ്മൾ വീണ്ടും വീണ്ടും താഴ്ന്നു പോകും നമ്മുടെ ഗുണത്തിന്റെ അടിസ്ഥാനത്തില്. അപ്പൊ തമോ ഗുണം വർദ്ധിക്കുമ്പോൾ മനുഷ്യൻ മരിച്ച ശേഷം മൃഗരൂപത്തിലുള്ള ആ ജീവിതത്തിലേക്കാണ് പോകുന്നത്. അപ്പൊ നമ്മളത് മനസ്സിലാക്കണം. മനുഷ്യനായി നമ്മൾ ജനിച്ചിട്ട് മൃഗത്തെ പോലെ ഇവിടെ ജീവിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി അപ്പൊ തീർച്ചയായിട്ടും ഭഗവാൻ എന്താണ് നമുക്ക് തരിക? മൃഗത്തിന്റെ ശരീരം തന്നെ തരുന്നത്. കാരണം നല്ല ഗുണങ്ങൾ കാണിക്കാനാണ് ഭഗവാൻ നമുക്ക് ഇത്തിരി ബുദ്ധിശക്തി കൂടുതൽ തന്നിട്ടുള്ളത്. അല്ലാതെ മൃഗങ്ങളെ പോലെ 4 കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ടിരുന്നാൽ, അതായത് എന്താണ്, ഈറ്റിംഗ്, സ്ലീപ്പിംഗ്,
സ്ലീപ്പിംഗ്, മേറ്റിംഗ്, ഡിഫെൻഡിങ് എന്ന് പറയും. ആഹാര, നിദ്ര, ഭയമൈഥുന. അതായത് ഭക്ഷണം കഴിക്കുക, ഉറങ്ങുക, പ്രത്യുൽപാദനം ചെയ്യുക, പിന്നെ പ്രതിരോധിക്കുക. ഈ 4 കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാല് മനുഷ്യനും നമുക്കും മൃഗങ്ങൾക്കും ഒരു വ്യത്യാസവും ഇല്ല. അപ്പൊ ഭഗവാൻ വിചാരിക്കൂ, ധർമ്മം എവിടെ? ധർമ്മമൊന്നുമില്ല. ഈ ധർമ്മമാണ് നമുക്ക് ആ മൃഗങ്ങൾക്കുള്ള ആ വ്യത്യാസം കാണിച്ചു തരുന്നത്. പക്ഷെ നമ്മൾ ധർമ്മം ചെയ്യാതെ ഈ 4 കാര്യങ്ങൾ മൃഗത്തെ പോലെ ചെയ്തു കഴിഞ്ഞാൽ, അതാ പറയുന്നത്, പട്ടിയും പൂച്ചയെ പോലെ നമ്മൾ ഇവിടെ ജീവിച്ചു കഴിഞ്ഞാൽ ഭഗവാൻ തീർച്ചയായിട്ടും നമുക്ക് മൃഗരൂപത്തിലുള്ള ഒരു ജീവിതമാണ് അടുത്തത് നൽകാൻ പോകുന്നത്. അപ്പൊ നമ്മൾ തരം താഴ്ത്തപ്പെടും എന്നത് ഈ ശ്ലോകം ചൂണ്ടിക്കാട്ടുന്നു. അപ്പൊ നമ്മൾ ഇത് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നമുക്ക് ഭഗവത്ഗീത പഠിക്കണം, വായിക്കണം, മനസ്സിലാക്കണം. കാരണം ഇതിൽ ഒരുപാട് ജ്ഞാനമുണ്ട്. ഇതൊക്കെ പറയുന്നത് ആരാണ്? പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാൻ. ഇങ്ങനെ അധപതിച്ച നിലയിൽ നിന്ന് പരിണാമ പ്രക്രിയയിലൂടെ അയാൾക്ക് വീണ്ടും മനുഷ്യ ജീവിതത്തിലേക്ക് ഉയർന്നു വരണം. അപ്പൊ ഈ സൈക്കിൾ ഓഫ് ഇവല്യൂഷൻ എന്ന് പറയും നമ്മൾ. അപ്പൊ ഇതൊരു ചക്രമാണ് ഇവല്യൂഷന്റെ. അത് ആദ്യം ഇഴജന്തുക്കളായിട്ട് ജലചരങ്ങൾ, ഇങ്ങനെ ഓരോന്നുണ്ട്. ഇഴജന്തുക്കളുണ്ട്, ജലചരങ്ങളുണ്ട്, വൃക്ഷങ്ങളുണ്ട്, മൃഗങ്ങളുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് മനുഷ്യജന്മം കിട്ടുന്നത്. 84 ലക്ഷം ജീവജാലങ്ങളിൽ മനുഷ്യജന്മം ഏറ്റവും ഉയർന്ന ജന്മമാണ്. അപ്പൊ അത് കിട്ടിയിട്ട് നമ്മള് അതിനെ വെറുതെ വേസ്റ്റ് ആക്കി കളയുമ്പോൾ ഭഗവാൻ നമ്മളെ വീണ്ടും വീണ്ടും താഴേക്കിടും. അങ്ങനെ വീണ്ടും താഴെ പോയാൽ നമ്മൾ ആലോചിക്കണം, ഇനി എത്ര സമയം എടുത്തിട്ട് വേണം നമുക്കൊരു മനുഷ്യജന്മം വീണ്ടും കിട്ടാൻ. അപ്പൊ നമ്മൾ ആലോചിക്കുക, കലിയുഗത്തില് ഇനിയും 4,27,000 വർഷങ്ങൾ കിടക്കുകയാണ്. അപ്പൊ നമുക്ക് എപ്പോ ഇനി തിരിച്ച് മനുഷ്യജന്മം കിട്ടും നമുക്കറിയില്ല. അപ്പൊ നമുക്ക് ഇതേപോലെയൊക്കെ ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഒരു അവസരം കിട്ടോ ഇല്ലേ നമുക്കറിയില്ല. അപ്പൊ നമ്മൾ അതിനെ നല്ല രീതിയിൽ ഉപയോഗിക്കണം. അതാണ് പറയുന്നത്. അപ്പൊ വീണ്ടും നമ്മൾ ആ താഴ്ന്ന നിലയിൽ നിന്നും വീണ്ടും മുകളിലേക്ക് മനുഷ്യരൂപത്തിലേക്ക് വരണമെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. കർമ്മണസ്സു കൃതസ്യാഹു സാത്വികം നിർമ്മലം ഫലം രജസ്തസ്തു ഫലം ദുഃഖം അജ്ഞാനം തമസഃ ഫലം. ഇവിടെ 3 ഗുണങ്ങളുടെ ഫലം എന്താണ്? അപ്പൊ ആ സത്വകർമ്മത്തിന്റെ സൽക്കർമ്മങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ, നല്ല ഗുണത്തിൽ നിന്നുകൊണ്ട് നല്ല കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിന്റെ ഫലം എന്തായിരിക്കും? വിശുദ്ധമാണ്. അപ്പൊ സത്വഗുണത്തിൽ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം വിശുദ്ധമാണ്. അതേപോലെ സാത്വിക ഗുണത്തിലാണത്, നമുക്കറിയാലോ അല്ലെ. സത്വഗുണത്തിൽ നിന്നുകൊണ്ട് ചെയ്യുന്ന നല്ല കർമ്മങ്ങളുടെ, സൽക്കർമ്മം എന്ന് പറഞ്ഞാൽ നല്ല കർമ്മങ്ങളുടെ ഫലം വിശുദ്ധമാണ്. ഇപ്പൊ ഈ ചിത്രത്തിൽ 3 ചിത്രം എന്താണ്? ആദ്യത്തെ അമ്പലം, രണ്ടാമത്തെ ഒരു നഗരം, സിറ്റി, മൂന്നാമത്തെ ഒരാളുടെ വിഡ്ഢിത്തം കാണിക്കുകയാണ്. അപ്പോ അവിടെ സ്റ്റേഴ്സ് ഉണ്ട്, പക്ഷെ കയറാനുള്ള സ്ഥലമില്ല അല്ലെ. എങ്ങനെ? അപ്പൊ ആ ഒരു അജ്ഞാനത്തെയാണ് അത് സൂചിപ്പിക്കേണ്ടത്. ആദ്യത്തെ എന്താണ്? സത്വഗുണത്തിന്റെ ലക്ഷണം അതായത് നമുക്കിപ്പോ ഒരു അമ്പലം എന്ന് പറയുമ്പോൾ എന്താണ്? നമുക്കിവിടെ ഒരു ശാന്തി അല്ലെ, മനസ്സമാധാനം ഉണ്ടായിരിക്കും. വളരെയധികം നമുക്ക് മനസ്സിന് ഒരു ശാന്തി ലഭിക്കുന്ന സ്ഥലമാണ്. സിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? ഒച്ചയും ബഹളം അല്ലെ, എപ്പോഴും അവിടെ ആ ദുഃഖം തന്നെ നമുക്ക് കിട്ടുക. മൂന്നാമത്തേത് അജ്ഞാനം. അപ്പൊ സത്വ രജസ് തമോ ഗുണത്തിന്റെ ഫലങ്ങൾ പറയാണ്. അപ്പോ രജോ ഗുണത്തിൽ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലം ദുഃഖമാകുന്നു. കാരണം അവിടെ നമുക്ക് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്. നമ്മൾ 8 സ്റ്റെപ്പ് പഠിച്ചില്ലേ? അധ്യായത്തോ വിഷയാൻ പുംസ, 8 സ്റ്റെപ്പ് പഠിച്ചില്ലേ? അങ്ങനെ ഒരുപാട് ആഗ്രഹം കാമമായി തീരും, കാമം ക്രോധമായി തീരും, ഓർമ്മപ്പിഴവ്, ഇതൊക്കെ നമ്മൾ പറഞ്ഞില്ലേ? അപ്പൊ അതുകൊണ്ട് എന്താണ് അവിടെ ഫലം? ദുഃഖമാണ്. തമോ ഗുണത്തിലെ പ്രവർത്തനങ്ങളുടെ ഫലം മൗഢ്യവും. മൗഢ്യം എന്ന് പറഞ്ഞാൽ അജ്ഞാനമാണ്. അപ്പൊ മൗഢ്യവും അജ്ഞാനവുമാണ് ഏത്? തമോ ഗുണത്തിന്റെ ഫലം. അപ്പൊ പ്രജകൾ ഏവരും എന്താ പറയാ, ജന്മങ്ങളിൽ മൃഗങ്ങളെക്കാൾ എന്താ പറയാ സഹായിക്കുന്ന, മൃഗങ്ങളെക്കാൾ എന്താ അത് കാണുന്നില്ല, 1 മിനിറ്റ് ഒന്ന് വായിക്കൂ. ഫസ്റ്റ് ലൈൻ. പ്രജകൾ ഏവരും, മാതാജി മ്യൂട്ടാണ്. ഓക്കെ. പ്രജകളേവരും ജന്മങ്ങളും മൃഗങ്ങളാക്കാൻ സഹായിക്കുന്ന സാമൂഹ്യ സംസ്കാരം തീർച്ചയായും മനുഷ്യരുടേതല്ല. ഓക്കെ. അപ്പൊ നമ്മളൊരു മനുഷ്യ ശരീരം കിട്ടിയിട്ടുണ്ട്. എന്നിട്ടും നമ്മൾ ചെയ്യുന്ന കർമ്മങ്ങൾ നല്ലതല്ലെങ്കിൽ നമുക്ക് എന്താ കിട്ടാൻ പോകുന്നത്? നമ്മൾ പറഞ്ഞപ്പോ മൃഗത്തിന്റെ ശരീരമാണ് കിട്ടുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംസ്കാരം മനുഷ്യരുടേതാണോ? മനുഷ്യർ എന്താണ് ചെയ്യേണ്ടത്? നല്ല സംസ്കാരമല്ലേ മനുഷ്യർ എന്താ പറയാ കാണിച്ചു കൊടുക്കേണ്ടത് മറ്റുള്ളവർക്ക് അല്ലേ? നമ്മൾ ആ മനുഷ്യരായിട്ട് നിന്ന് നമുക്ക് ഇത്രയും ഭഗവാൻ ബുദ്ധിശക്തി തന്നിട്ടും നമ്മൾ ഒരു നല്ല സംസ്കാരം വളർത്തിയെടുത്തില്ലെങ്കിൽ അത് മനുഷ്യന്റെ സ്വഭാവമാണോ? ഇന്നത്തെ മാനവ സംസ്കാരം രജസ്തമോ ഗുണങ്ങളാൽ അങ്ങേയറ്റം വഴി പിഴപ്പിക്കപ്പെട്ടതാണ്. അപ്പൊ എന്താണ്? വഴി പിഴപ്പിക്കപ്പെട്ടതാണ്. ഏത്?
ഇന്നത്തെ മാനവ സംസ്കാരം. നമുക്ക് തന്നെ അറിയാം, നമ്മളൊക്കെ എന്താണ് കഴിവതും നമ്മളെല്ലാവരും ഏത് ഗുണത്തിലാണ് ഉണ്ടാവുക? രജോ ഗുണത്തിൽ തന്നെ എല്ലാവരും ഒരുവിധം ഉണ്ടാകുന്നല്ലേ. നമുക്കൊക്കെ ആഗ്രഹങ്ങളുണ്ട്, ആഗ്രഹങ്ങളില്ലാണ്ട് നമുക്ക് ആർക്കും ജീവിക്കാൻ തന്നെ പറ്റുന്നില്ല അല്ലെ. അങ്ങനെയാണ്. അപ്പൊ അത് വഴി തെറ്റിക്കാണ് നമ്മളെയൊക്കെ. ആപൽക്കരമാണ് ഈ ഒരു എന്താ പറയാ കാലം. മനുഷ്യവർഗത്തെ ഒരു മഹാവിപത്തിൽ നിന്നും രക്ഷിക്കാൻ വേണ്ടി സുലളിതമായ കൃഷ്ണാവബോധ പ്രക്രിയയിലേക്ക് നയിക്കാൻ എല്ലാ രാഷ്ട്രങ്ങളും ശ്രദ്ധിക്കണം. അപ്പോ എല്ലാ രാഷ്ട്രങ്ങളും ശ്രദ്ധിക്കണം. എന്തിനു വേണ്ടിയിട്ട്? കൃഷ്ണാവബോധത്തിൽ. കാരണം ഈ കൃഷ്ണാവബോധത്തിന്റെ ഉദ്ദേശ്യം എന്താണ്? എല്ലാവർക്കും ഭഗവാന്റെ കാര്യങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക. ഇവിടെ നമ്മൾ ഒരു മനുഷ്യനായി ജനിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെ ഇവിടെ ജീവിക്കണം? കാരണം നമ്മുടെ ലോകമല്ല ഇത്. കാരണം നമ്മൾ ഇവിടെ വന്നിട്ടുണ്ട്, ഇത് ദുഃഖാലയമാണ്, ഇവിടെ ദുഃഖം മാത്രമേ കിട്ടുള്ളൂ. അപ്പൊ ഇവിടെ മനുഷ്യ ശരീരം ഉപയോഗിച്ചുകൊണ്ട് ഭക്തിയുത സേവനം അനുഷ്ഠിച്ചുകൊണ്ട് എങ്ങനെ ഭഗവത് പ്രാപ്തി നേടാം എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ അൾട്ടിമേറ്റ് ലക്ഷ്യം എന്നുമില്ല അതിലേക്ക് ഉയരണം. നമ്മൾ ഭഗവത് പ്രാപ്തിക്ക് വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തണം നമ്മൾ. അതുകൊണ്ടാണ് അത് അകർമ്മത്തിൽ വരിക. അപ്പൊ ഒരു ഭക്തനും പണിയെടുക്കുന്നുണ്ടാവും. ഭക്തൻ കാലത്ത് തൊട്ടും വൈകിട്ട് വരെ അദ്ദേഹവും കർമ്മം ചെയ്യുന്നുണ്ട്. പക്ഷെ ആ കർമ്മം ഈ രജോ ഗുണത്തിലോ സത്വഗുണത്തിലോ ഇതിലൊന്നും വരുന്നില്ല. കാരണം അദ്ദേഹം ചെയ്യുമ്പോൾ നല്ല ബോധവാനായിരിക്കും, ഞാൻ ചെയ്യുന്ന കർമ്മങ്ങളുടെയും കർമ്മത്തിന്റെ ഫലങ്ങളും എല്ലാം ഭഗവാനാണ്, സർവ്വതും കൃഷ്ണന് സമർപ്പിക്കും. അതുകൊണ്ടാണ് അദ്ദേഹം ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം അദ്ദേഹത്തിനെ ബന്ധിപ്പിച്ച് വെക്കുന്നില്ല ഈ ഭൗതിക ലോകത്ത്. അതാണ് മനസ്സിലാക്കേണ്ടത്. സത്വാത് സഞ്ജായത്തെ ജ്ഞാനം രജസോ ലോഭ ഏവ ച പ്രമാദ് മോഹോ തമസോ ഭവതോ ജ്ഞാനം ഏവ ച. ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ ഒരു തമോ ഗുണത്തിൽ സത്വഗുണത്തിൽ നിന്ന് യഥാർത്ഥമായ ജ്ഞാനവും രജസിൽ നിന്ന് ലോഭവും തമസിൽ നിന്ന് പ്രമാദവുമാണ് മോഹം മൗഢ്യം എന്നിവയാണ് ഉണ്ടാകുന്നത്. അപ്പോ സത്വഗുണത്തിൽ നമുക്ക് എന്താ കിട്ടുക? സത്വഗുണത്തിൽ നമ്മൾ സ്ഥിതി ചെയ്യുമ്പോൾ നമുക്ക് യഥാർത്ഥമായ ആ ജ്ഞാനം ലഭിക്കും. രജോ ഗുണത്തിൽ നമുക്ക് ലോഭം എന്ന് പറഞ്ഞാൽ നമുക്ക് അതിയായ ആഗ്രഹം, ഇനിയും എന്നുള്ള അടക്കാനാവാത്ത ആ ഒരു ആഗ്രഹം. തമസിൽ നിന്ന് പ്രമാദം ഉണ്ടായിരിക്കും അല്ലെ. തമസ് എന്ന് പറഞ്ഞാൽ അജ്ഞാനമാണ്. അവിടെ ജ്ഞാനം ഉണ്ടായിരിക്കില്ല, അവിടെ പ്രമാദം. മോഹം മൗഢ്യം എന്ന് പറഞ്ഞാൽ എന്താ പറയാ ഫൂളിഷ്നെസ് എന്ന് നമ്മൾ പറയില്ലേ, ആ അജ്ഞാനത, അജ്ഞാനം ഉണ്ടായിരിക്കും ഇവിടെ. ഏതാണ്? തമോ ഗുണത്തിൽ. ഇപ്പൊ 3 ഗുണത്തിന്റെ കാര്യങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പൊ ജനങ്ങളിൽ ഭൂരിപക്ഷത്തിനും സമൃദ്ധിയും സന്തുഷ്ടിയും വർദ്ധിച്ചില്ല എന്ന് വന്നാൽ പോലും സമൂഹത്തിൽ ചെറിയൊരു ശതമാനമെങ്കിലും കൃഷ്ണാവബോധം വളർത്തി സത്വഗുണത്തിലായാല് എന്താണ്? ലോകത്തിൽ ഒട്ടാകെ ഐശ്വര്യവും സമൃദ്ധിയും സമാധാനവും ഒക്കെ തന്നെ ഉണ്ടാകാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അപ്പൊ ഒരുപാട് പേര് നമ്മൾ എന്താണ് വലിയൊരു സന്തുഷ്ടിയും സമൃദ്ധിയും ഒന്നും ഇല്ലെങ്കിലും ഒരു ചെറിയ ശതമാനമെങ്കിലും മനുഷ്യ സമൂഹം കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുമ്പോൾ എന്താണ്? സ്വമേധയാ നമുക്ക് എല്ലാവർക്കും സമാധാനം ഉണ്ടായിരിക്കും. അത് ആ സമ്പത്തും ഐശ്വര്യവും ഒക്കെ എന്താ പറയാ സ്വമേധയാ കിട്ടും. കാരണം നമ്മൾ ചെയ്യുന്നത് ആരെ പ്രീതിപ്പെടുത്താനാണ്? ഭഗവാനെ. അപ്പൊ കർമ്മങ്ങൾ എങ്ങനെ ചെയ്യണം? ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുക. അപ്പൊ എന്താ പറയാ സ്വാഭാവികമായോടെ സമാധാനവും സമൃദ്ധിയും ഒക്കെ കൈവരും. ഇവിടെ രജോസ്തമോ ഗുണങ്ങളിലാണ് ജനങ്ങൾ മുഴുകുന്നതെങ്കിൽ എന്താണ് ഇവിടെ ഐശ്വര്യമോ സമാധാനമോ ഉണ്ടാവുക സാധ്യമല്ല. അപ്പൊ നമ്മൾ രജോ ഗുണത്തിലാണ് അല്ലെങ്കിൽ തമോ ഗുണത്തിലാണ് നമ്മൾ ജീവിക്കുന്നതെങ്കിൽ നമുക്കിവിടെ ഐശ്വര്യമാകട്ടെ സമാധാനമാകട്ടെ ഉണ്ടാകില്ല. നമുക്ക് ചിന്തിക്കാം, നമ്മൾ ഒരുപാട് സമ്പന്നരെന്നും നമുക്ക് ഒരുപാട് ഭൗതികമായിട്ടുള്ള ജ്ഞാനം ഉണ്ടെന്നൊക്കെ ചിന്തിച്ചാലും എത്രത്തോളം നമ്മൾ വലിയൊരു വ്യക്തി ആയാലും ഭൗതികമായിട്ട് വലിയൊരു ജ്ഞാനം നമ്മൾ സമ്പാദിച്ചെടുത്താലും കൂടിയിട്ട് നമ്മൾ എന്താണ് ആ ആധ്യാത്മിക ജ്ഞാനം ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന എന്ത് കർമ്മങ്ങളും അത് വിഫലമാകുക തന്നെ ചെയ്യും. അത് ഭഗവാൻ നേരത്തെ അധ്യായങ്ങളിലും പറഞ്ഞിട്ടുണ്ട്. ഊർധ്വം ഗച്ഛന്തി സത്വസ്ഥാ മധ്യേ തിഷ്ഠന്തി രാജസാഹ ജഗന്യ ഗുണപ്രവൃത്തിസ്ഥ അധോ ഗച്ഛന്തി താമസാഹ. ഇപ്പോ 3 ഗുണത്തിൽ ഓരോരുത്തർ എവിടെ പോകുന്നു വീണ്ടും ഭഗവാൻ പറഞ്ഞുതരാണ്. അതായത് സാത്വിക സ്വഭാവികൾ ക്രമേണ ഉത്കൃഷ്ട ലോകങ്ങളിലേക്ക് ഉയരുന്നു. കാരണം എന്താണ്? അവര് സത്വഗുണത്തിലാണ്, അവർക്ക് ജ്ഞാനം ഉണ്ടായിരിക്കും, അവർക്ക് ഈ എന്താ പറയാ ഒരുപാട് മോഹമാവട്ടെ അലസത നിദ്ര ഈ ലക്ഷണങ്ങളൊന്നും അവർക്ക് ഉണ്ടായിരിക്കില്ല. അവർ സത്വത്തിലായതുകൊണ്ട് നല്ല കർമ്മങ്ങൾ ചെയ്യും. അവർക്കിവിടെ ആ നല്ല കർമ്മങ്ങൾ ചെയ്യുന്നതനുസരിച്ച് അവർക്ക് എന്താണ്? ഊർധ്വലോകം, അതാണ് ഉത്കൃഷ്ടമായ ലോകങ്ങളിലേക്ക്. നമുക്കറിയാലോ ഉയർന്ന ലോകങ്ങളുണ്ട്, ആ ഉയർന്ന ലോകങ്ങളിലേക്ക് അവർ ഉയർത്തപ്പെടും. പ്രകൃതിയുള്ളവർ ഭൂലോകങ്ങളിൽ ജീവിക്കുകയും ചെയ്യും. എന്താണ്? രാജസിക പ്രകൃതിയുള്ളവർ എന്താണ്? നമ്മൾ പറഞ്ഞില്ലേ, ഫലം ഉദ്ദേശിച്ച് കർമ്മങ്ങൾ ചെയ്യുന്ന കുടുംബത്തിൽ തന്നെ അവർ വന്ന് ജനിക്കും. അപ്പോ അവര് ഭൂലോകത്തിൽ തന്നെ ജനിക്കും, വീണ്ടും ജനിക്കുകയാണ്. നീചമായ തമോ ഗുണത്തിൽ ചെയ്യുന്നവരെന്താണ്? കർമ്മങ്ങൾ ചെയ്യുന്നവരെവിടെ പോവും? നരകങ്ങളിൽ പോയി നിവദിക്കുകയും ചെയ്യുന്നു. നമ്മൾ പറഞ്ഞു ഒരുപാട് നരകലോകങ്ങളുണ്ട്. അപ്പോ നീചമായ തമോ ഗുണത്തിലാണ് നമ്മൾ ഓരോ പ്രവർത്തനങ്ങളും ചെയ്യുന്നതെങ്കിൽ മനുഷ്യനായിട്ട് പോലും നമ്മൾ തമോ ഗുണി ആവുകയാണെങ്കിൽ നമ്മൾ എവിടെ പോവും? നരകങ്ങളിലേക്ക് ചെന്ന്
നിപതിക്കുകയും ചെയ്യുന്നു എന്ന് ഭഗവാൻ പറയണം. ഇനിയിപ്പോ ലാസ്റ്റില് ഗുണങ്ങൾക്ക് അതീതമാവുക എങ്ങനെയാണ് കഴിയുക, ഗുണങ്ങൾക്ക് അതീതമായി നിൽക്കാൻ എങ്ങനെ കഴിയുമെന്ന് ഭഗവാൻ പറഞ്ഞുതരാണ്. നാണ്യം ഗുണേഭ്യ കർത്താരം യഥാ ദൃഷ്ടാനുപശ്യതി ഗുണേഭ്യശ്ച പരം വേതി മദ്ഭാവം സോതി ഗച്ഛതി. യാതൊരു കർമ്മത്തിനും പ്രകൃതിയുടെ ഈ ത്രിഗുണങ്ങളല്ലാതെ വേറെ കർത്താവില്ലെന്ന് ശരിയായി മനസ്സിലാക്കുകയും ഗുണാതീതനായ ഭഗവാനെ അറിയുകയും ചെയ്യുന്നവൻ തന്റെ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. അപ്പൊ ആർക്കാണോ മനസ്സിലാകുന്നത്, അതായത് 3 ഗുണങ്ങളാണ് ചെയ്യുന്നത്, അല്ലാതെ നമ്മളല്ല ചെയ്യുന്നത്. എന്താണ് 3-ാമത്തെ അധ്യായത്തിലും പഠിച്ചു നമ്മൾ. പ്രകൃതേ ക്രിയമാണാനി ഗുണൈ കർമാണി സർവശഃ അഹങ്കാര വിമൂഢാത്മ കർത്താഹം ഇതി മന്യത്തെ. നമ്മുടെ ആ മിഥ്യാഭാവം, മിഥ്യ അഹങ്കാരം മൂലമാണ് നമ്മൾ ചിന്തിക്കുന്നത് ഞാൻ ചെയ്തു, ഇതൊക്കെ ഞാൻ കാരണമാണെന്നൊക്കെ നമ്മൾ ചിന്തിക്കും. പക്ഷെ ഇതൊക്കെ പ്രകൃതിയുടെ ഗുണങ്ങളാണ് ചെയ്യുന്നതെന്ന് ആർക്കാണോ മനസ്സിലാകുന്നത്, അതേപോലെ ഗുണാതീതനായ ഭഗവാൻ എന്താണ്, ഗുണാതീതനാണ്. അതുകൊണ്ട് നിർഗുണനാണ് ഭഗവാൻ, ഗുണാതീതനാണ്. ഭൗതിക ഗുണങ്ങൾ ഭഗവാനെ സ്പർശിക്കില്ല, അതുകൊണ്ട് ഭഗവാൻ ഗുണാതീതനാണ്. അങ്ങനെ ഭഗവാനെ ഗുണാതീതൻ എന്ന് മനസ്സിലാക്കുകയും ഈ കർമ്മങ്ങളെല്ലാം നടത്തുന്നത് പ്രകൃതിയുടെ 3 ഗുണങ്ങൾ എന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്ന വ്യക്തി എന്താണ്, ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കുന്നു. അപ്പോ ആധ്യാത്മിക പ്രകൃതിയെ പ്രാപിക്കാൻ അദ്ദേഹത്തിന് വളരെ എളുപ്പമായിരിക്കും. കൃഷ്ണനാണ് യഥാർത്ഥ ആധ്യാത്മിക ആചാര്യൻ. നമ്മൾ പറയില്ലേ കൃഷ്ണൻ വന്ദേ ജഗദ്ഗുരും. അപ്പൊ കൃഷ്ണനാണ് ആദ്യത്തെ ഒരു ആചാര്യൻ, എല്ലാവർക്കും ജ്ഞാനം തരുന്ന ആ ആധ്യാത്മിക ആചാര്യൻ കൃഷ്ണനാണ്. അങ്ങനെയുള്ള അദ്ദേഹം അർജുനന് ഈ ജ്ഞാനം നൽകി. അതുപോലെ ശരിക്കും കൃഷ്ണാവബോധം മുദിച്ചവരിൽ നിന്ന് വേണം ത്രിഗുണാധിഷ്ഠിതമായ ഈ കർമ്മങ്ങളെ കുറിച്ചുള്ള ആ ജ്ഞാനം നമ്മൾ സ്വീകരിക്കാനും അതിനെക്കുറിച്ചുള്ള നമ്മൾ പഠിക്കാനും. എങ്ങനെയാണ്, ഒന്നുകിൽ കൃഷ്ണനിൽ നിന്ന്, അല്ലെങ്കിൽ കൃഷ്ണന്റെ പരിശുദ്ധ ഭക്തന്മാരിൽ നിന്ന്, വിശ്വാസ്യനായ ഗുരുക്കന്മാരിൽ നിന്ന് നമ്മൾ വേണം ഈ ഗുണങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളും കർമ്മങ്ങളെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മനസ്സിലാക്കാൻ, അല്ലെങ്കിൽ ജീവിതം എന്താ പറയാ വഴി പിഴച്ചേക്കും. അതാണ് പറയുന്നത്. വിശ്വാസ്യനായ ആധ്യാത്മിക ഗുരുവിന്റെ ഉപദേശത്തിലൂടെ ഒരാൾക്ക് തന്റെ ആധ്യാത്മിക നിലയെക്കുറിച്ചും ഭൗതിക ശരീരത്തെക്കുറിച്ചും ഇന്ദ്രിയങ്ങളെക്കുറിച്ചും അറിവ് നേടാൻ പറ്റും. അപ്പൊ എന്താണ് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഒരു ഗുരു വന്നാൽ ഉണ്ടാകുന്ന നമുക്ക് എന്താണ് പ്രയോജനം? നമുക്ക് അതുവരെ നമ്മൾ എന്താണ് പട്ടിയും പൂച്ച പോലെ തന്നെ നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ നമുക്കത് നമ്മൾ വിചാരിക്കും നമ്മൾ എന്തോ മെച്ചപ്പെട്ട രീതിയിൽ എല്ലാം ചെയ്യുന്നുണ്ടാകാം. നമ്മളിപ്പോ കിടക്കുന്നത് നല്ല എന്താ പറയാ നല്ലൊരു വീട് വെക്കുന്നു, നല്ല ഒരു കട്ടിലിൽ കിടക്കുന്നു, ഡൈനിങ് ടേബിളിലൊക്കെ ഇരുന്ന് ഭക്ഷണം കഴിക്കുന്നു, ഒക്കെ നമ്മൾ മെച്ചപ്പെട്ട രീതിയിലാണ് ചെയ്യുന്നത്. ഇതൊക്കെ തന്നെ ആനിമൽസും ചെയ്യുന്ന, ഇതൊക്കെ തന്നെ പക്ഷികളും ചെയ്യുന്നത്. നമ്മൾ കുറച്ച് മെച്ചപ്പെട്ട രീതിയിൽ, സൊഫിസ്റ്റിക്കേറ്റഡ് വേ എന്ന് പറയില്ലേ, ആ രീതിയിൽ നമ്മൾ ചെയ്യുന്നു. അത്രമാത്രം വ്യത്യാസമുള്ളൂ. പക്ഷേ അതാണ് പറഞ്ഞത്, പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഒരു ഗുരു വരുമ്പോൾ നമുക്കത് മനസ്സിലാക്കി തരും. അപ്പൊ നിനക്കും ആ ഒരു മൃഗത്തിനും വ്യത്യാസം എവിടെ വരുന്നത്? ധർമ്മം അനുഷ്ഠിക്കുമ്പോൾ, ഭഗവാന്റെ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ, ഭഗവാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോൾ മാത്രമാണ്. കാരണം ഈ അറിവുകളൊക്കെ അല്ലാതെ എവിടെ നിന്ന് കിട്ടാനാ? നമുക്ക് ഭൗതികമായിട്ട് കിട്ടുന്ന അറിവല്ല. കാരണം ഭൗതിക അറിവിന് എന്താണ്, ഈ മാലിന്യമുണ്ട്, 3 ഗുണങ്ങളുടെ മാലിന്യങ്ങൾ ഉണ്ടാവും. പക്ഷേ ആധ്യാത്മിക അറിവ് അങ്ങനെയല്ല. ഗുണാതീതമായിട്ടുള്ള അതീന്ദ്രിയമായ അറിവാണ് ആധ്യാത്മിക അറിവ്. അപ്പൊ ഒരു ഗുരു നമുക്കിതെല്ലാം പഠിപ്പിച്ചു തരും. അപ്പൊ എന്താണ്, നമുക്ക് മനസ്സിലാകും എന്താണ്, നമുക്ക് ഈ ഭൗതിക ശരീരത്തെക്കുറിച്ചും എന്താണ് ഈ ശരീരം, ഇന്ദ്രിയങ്ങളെക്കുറിച്ച്, എങ്ങനെയാണ് ഈ ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് ഈ ഇന്ദ്രിയങ്ങളെ നമുക്ക് നിയന്ത്രിക്കാൻ കഴിയുക, ഇങ്ങനെയുള്ള കാര്യങ്ങളുടെ ആ ഒരു നോളജ്, അറിവ് നേടാൻ പറ്റും. പിന്നെ താൻ എങ്ങനെയാണ് ബന്ധനത്തിൽ പെടുന്നത്, അപ്പൊ ഞാൻ എങ്ങനെയാണ് ഒരു കർമ്മം ചെയ്താൽ ഈ ഗുണങ്ങൾ എന്നെ ബന്ധിച്ചു വെക്കുന്നത്, നമുക്ക് പോലും അറിയില്ലായിരുന്നു ഈ കാര്യങ്ങളല്ലേ. ഇത് ഭഗവത്ഗീത പഠിക്കുന്നത് മുന്നേ ആർക്കെങ്കിലും മനസ്സിലാക്കാൻ പറ്റുമോ? നമ്മളിവിടെ ഗുണങ്ങളുണ്ട്, അതൊക്കെ കാണാൻ പറ്റില്ല, പക്ഷെ എല്ലാം പ്രവർത്തിക്കുന്നുണ്ട് ഭഗവാന്റെ അധീനതയിൽ. പക്ഷെ നമുക്കൊന്നും അറിവില്ല. അപ്പൊ അറിവ് കിട്ടുമ്പോൾ എന്താണ് മനസ്സിലാക്കാൻ പറ്റും നമുക്ക്. അപ്പോ ഞാൻ ഈ ഗുണത്തിൽ ചെയ്താൽ എനിക്ക് ഇതായിരിക്കും കർമ്മഫലം, ഞാൻ ഇന്ന ഗുണത്തിൽ സ്ഥിതി ചെയ്യുമ്പോൾ എനിക്ക് ഇതായിരിക്കും കർമ്മഫലം, ഇതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അങ്ങനെ പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ എത്രത്തോളം ആകൃഷ്ടനായിട്ടുണ്ടെന്നും ഗ്രഹിക്കാൻ പറ്റും. അപ്പൊ ഞാൻ ഏത് ഗുണത്തിലാണ് പ്രവർത്തിക്കുന്നത്, എങ്ങനെയാണ് എൻ്റെ ഈ ഗുണങ്ങളൊക്കെ എന്നെ ആകർഷിച്ച് എന്നെ വെച്ചിട്ടുള്ളത് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ടാണ് നമുക്കൊരു നോളജ്, ജ്ഞാനം വേണം. ആ ജ്ഞാനം എങ്ങനെയാണ്, നല്ലൊരു ഗുരുവിൽ ത്രൂ നമുക്ക് നേടിയെടുക്കണം. ഗുണാനേതാനതീത്യത്രീൻ ദേഹി ദേഹ സമുദ്ഭവാൻ ജന്മ മൃത്യു ജരാ ദുഃഖൈർ വിമുക്തോ അമൃതം അശ്നുതേ. ശരീര സംബന്ധികളായ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കുന്ന ജീവന് ജനന, മരണം, വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് മുക്തനായി ഈ ജീവിതത്തിൽ തന്നെ അമൃതം ആസ്വദിക്കാം. അപ്പൊ ഭഗവാൻ പറയുന്നു നമുക്ക് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് എന്താണ്,
ഈ ജ്ഞാനം ലഭിച്ച ശേഷം നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആ സത്വഗുണത്തിൽ സ്ഥിതി ചെയ്തുകൊണ്ട് ഭഗവാന്റെ കാര്യങ്ങളൊക്കെ അനുഷ്ഠിക്കുമ്പോൾ എന്താണ്, നമ്മൾ മെല്ലെ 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 നമുക്ക് വിശുദ്ധ സത്വത്തിലേക്ക്, അതായത് ഭഗവാന്റെ വസുദേവ അവസ്ഥയിലേക്ക് നമുക്ക് ഉയരാൻ സാധിക്കും. അപ്പൊ എന്താ സംഭവിക്കുക? അങ്ങനെ നമുക്ക് ഉയരാൻ സാധിച്ചു കഴിഞ്ഞാൽ ഇവിടെ നിന്നുകൊണ്ട് തന്നെ, അതാണ് ബ്രഹ്മനിർവാണം എന്ന് പറയുന്നത്. ഇങ്ങനെ ഇവിടെ നിന്നുകൊണ്ട് തന്നെ അപ്പൊ നമുക്ക് ജനന മരണ വാർദ്ധക്യം മുതലായ ക്ലേശങ്ങളിൽ നിന്ന് നമുക്ക് മുക്തനാകാൻ പറ്റും. എന്നിട്ട് എന്താണ്, ഈ ജീവിതത്തിൽ തന്നെ, ഇനി നമ്മുടെ ഇപ്പോഴത്തെ സ്ഥിതി എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ, പക്ഷെ ഈ സ്ഥിതിയിൽ തന്നെ, ഈ ജീവിതത്തിൽ തന്നെ നമുക്ക് എന്ത് കിട്ടും? അമൃതം ആസ്വദിക്കാം. അപ്പൊ ഭഗവാന്റെ ആ ധാമം കിട്ടാനും ഭഗവാന്റെ ആ ലോകത്തേക്ക് ഉയരാനും നമുക്കൊക്കെ സാധിക്കും. ഇതേ ഒരു അവസ്ഥയിൽ തന്നെ നമുക്ക് നിന്നുകൊണ്ട് ഈ ജ്ഞാനം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പ്രവർത്തിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ അമൃതത്തെ ആസ്വദിക്കാൻ കഴിയും. അപ്പൊ ത്രിഗുണങ്ങളുടെ സ്വാധീനതാ വലയം ഭേദിച്ചു കഴിഞ്ഞാലാണ് ഒരു മനുഷ്യന് ഭക്തിനിഷ്ഠനായ സേവനത്തിൽ തൽപരനാകുന്നത്. അപ്പൊ നമുക്ക് എപ്പോഴാണ് ഈ ഭക്തിയുടെ സേവനത്തിൽ നമ്മൾ ഇൻട്രസ്റ്റ് കാണിക്കുക? നമ്മൾ എപ്പോഴാണ് ഈ ഭക്തിയുടെ സേവനത്തിൽ നമ്മൾ എന്താ പറയാ, ആ ഒരു ആകർഷണം തോന്നിയിട്ട് നമ്മൾ അതിലേക്ക് ഏർപ്പെടുന്നത് എപ്പോഴാണ്? ഈ ത്രിഗുണങ്ങളുടെ ആ സ്വാധീനതാ വലയ ഭേദിക്കണം. നമ്മൾ ഈ 3 ഗുണങ്ങളെയും നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ പ്രവർത്തിക്കാൻ. അപ്പൊ എന്താണ്, നമുക്ക് ഭക്തിയുടെ സേവനത്തിൽ നമുക്ക് നിലനിന്ന് പോകാൻ കഴിയും. അർജുന വാച്ച്, ഇപ്പൊ ഇവിടെ അർജുനൻ പറയണേ, കൈലിംഗൈ സ്ത്രീൻ ഗുണാനേതാൻ അതീതോ ഭവതി പ്രഭോ കിമാചാര കഥം ചൈത്രാം സ്ത്രീൻ കഥം ചൈതാം സ്ത്രീൻ ഗുണാൻ അതിവർത്തത്തെ. ഇവിടെ എന്താ പറയുന്നത്? അർജുനൻ ചോദിക്കുകയാണ്. ഇപ്പൊ ഇവിടെ മൂന്ന് കാര്യങ്ങൾ ചോദിക്കുകയാണ് അർജുനൻ. അപ്പോ കൃഷ്ണനോട് 3 കാര്യങ്ങൾ ചോദിക്കുകയാണ് അർജുനൻ. എന്തൊക്കെയാണ് ചോദിക്കുന്നത്? ആദ്യത്തെ ചോദ്യം, പ്രഭോ, ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? ആദ്യത്തെ ചോദ്യം എന്താണ്? ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തെല്ലാം? രണ്ടാമത്തെ ചോദ്യം, എങ്ങനെയായിരിക്കും അദ്ദേഹത്തിന്റെ പെരുമാറ്റം? മൂന്നാമത്തേത്, അയാൾ എങ്ങനെയാണ് ഈ പ്രകൃതി ഗുണങ്ങളെ അതിക്രമിക്കുന്നത്? അപ്പൊ ഇത് 3 കാര്യങ്ങളാണ് അർജുനൻ ചോദിക്കുന്നത്. അപ്പോ എങ്ങനെയാണ് ത്രിഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ എന്തൊക്കെയായിരിക്കും? അദ്ദേഹത്തിന്റെ പെരുമാറ്റം എങ്ങനെയായിരിക്കും? അദ്ദേഹം എങ്ങനെയാണ് ഈ ഗുണങ്ങളെയൊക്കെ അതിക്രമിക്കുന്നത് എന്ന് 3 ചോദ്യങ്ങൾ ചോദിക്കുന്നു. അപ്പൊ ഇവിടെ ഭഗവാൻ അതിന് ആൻസർ കൊടുക്കുകയാണ്. ശ്രീ ഭഗവാൻ ഉവാച്ച, ഇപ്പൊ ഭഗവാൻ പറയാണ്, ശ്ലോകങ്ങൾ വായിച്ചു 22 - 25 വരെയുള്ള ശ്ലോകങ്ങളാണ് ഭഗവാൻ ഈ ഉത്തരങ്ങൾ കൊടുക്കുകയാണ്. അർജുനന്റെ ഈ 3 ചോദ്യത്തിനുള്ള ഉത്തരം. ശ്രീ ഭഗവാൻ ഉവാച, പ്രകാശം ച പ്രവൃത്തിം ച മോഹമേവ ച പാണ്ഡവാൻ ദ്വേഷ്ടി സംപ്രവൃത്താനി ന നിവൃത്താനി കാംക്ഷതി ഉദാസീനവദാസീനോ ഗുണൈര്യോ ന വിചാല്യത്തെ ഗുണവർത്തന്ത ഇത്യേവ യോവതിഷ്ഠതി നേംഗത്തെ സമദുഃഖ സുഖസ്വസ്ഥ സമാലോഷ്ടാശ്മ കാഞ്ചന തുല്യപ്രിയാ പ്രിയോ ധീരസ് തുല്യനിന്ദാത്മ സംസുതി മാനാപമാനയോസ് തുല്യോ മിത്രാരി പക്ഷയോഃ സർവാരംഭ പരിത്യാഗി ഗുണാതീത സ ഉച്യത്തെ മാം ച യോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവത്തെ സഗുണാൻ സമതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പത. 26 വരെ ഞാൻ ശ്ലോകം വായിച്ചിട്ടുണ്ട്. അപ്പൊ അതിലൊക്കെ എന്താ പറയുന്നത് ഇപ്പൊ നമുക്ക് നോക്കാം. എന്താ ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്? അതായത് ഭഗവാൻ പറഞ്ഞു, ഹേ പാണ്ഡുപുത്ര, പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ലയോ, അവയുടെ അസാന്നിധ്യത്തിൽ അത് വേണമെന്ന ആഗ്രഹം ഉണ്ടാകുന്നില്ലയോ. അതായത് ഈ 3 ഗുണങ്ങൾ നമ്മളിപ്പോ പറഞ്ഞു. എന്താണ്? സത്വ, രജോ, തമോ. അപ്പൊ സത്വഗുണത്തിൽ എന്തുണ്ടായിരിക്കും? പ്രകാശം ഉണ്ടായിരിക്കും. പിന്നെ രജോ ഗുണത്തിൽ എന്തുണ്ടായിരിക്കും? ആസക്തി ഉണ്ടായിരിക്കും. തമോ ഗുണത്തിൽ ഉണ്ടായിരിക്കും വ്യാമോഹം ഉണ്ടായിരിക്കും. അപ്പൊ ഈ 3 കാര്യങ്ങളും, അതായത് പ്രകാശത്തിന്റെയോ ആസക്തിയുടെയോ വ്യാമോഹത്തിന്റെയോ സാന്നിധ്യത്തിൽ ആർക്ക് വെറുപ്പുണ്ടാകുന്നില്ല. അപ്പൊ ഇതൊക്കെ ഉണ്ടെങ്കിൽ അതിനോടൊന്നും വെറുപ്പുമില്ല, എന്നാൽ അതില്ലാതെ ആകുമ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ആസക്തിയും ഉണ്ടായിരിക്കില്ല. അപ്പൊ ഉണ്ടെങ്കിൽ അതിനോട് വെറുപ്പില്ല, ഇനി ഇല്ലെങ്കിൽ അത് വേണമെന്നുള്ള ഒരു ആസക്തി ഉണ്ടാകുന്നില്ല, ആർക്കാണോ ഇല്ലാതിരിക്കുന്നത്. അതേപോലെ പ്രകൃതി ഗുണങ്ങൾ ഉളവാകുന്ന പ്രതികരണങ്ങളിൽ ആരും പ്രക്ഷുബ്ധനാകാതിരിക്കുന്നുവോ, അതായത് പ്രകൃതി ഗുണങ്ങൾ കൊണ്ട് ഉളവാകുന്ന ആ ഒരു പ്രതികരണങ്ങളിൽ ആരാണ് പ്രക്ഷുബ്ധനാകാതിരിക്കുന്നത്? അതായത് വിഷമിക്കാതെ, പെട്ടെന്ന് നമുക്ക് എന്തെങ്കിലും ഒരു ദുഃഖം വരുമ്പോൾ പെട്ടെന്ന് ദുഃഖമാവും, എന്തെങ്കിലും ഒരു നല്ല കാര്യം സംഭവിക്കുമ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പൊ ആ ഏതൊരു അവസ്ഥയിലും ആ പ്രക്ഷുബ്ധനാകാതിരിക്കുന്നത്. പിന്നെന്താണ് പറയുന്നത്? പ്രകൃതി ഗുണങ്ങളാണ് പ്രവർത്തന നിരതങ്ങളായിരിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ഉദാസീനനായി അവയ്ക്ക് അതീതനും ആയിരിക്കുന്നുവോ, അതായത് ഒക്കെ ചെയ്യുന്നത് എന്താണ്? പ്രകൃതി ഗുണങ്ങളാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അതിന് ഉദാസീനൻ, അതായത് യാതൊരു ബന്ധവുമില്ലാതെ ജീവിക്കുന്ന ആള്. അങ്ങനെ ആത്മനിഷ്ഠനായി സുഖ ദുഃഖങ്ങളെ തുല്യ നിലയിൽ കാണുന്നുവോ. അപ്പോ സുഖമാവട്ടെ ദുഃഖമാവട്ടെ അതിനെ ഒരേപോലെ കാണുന്ന ആ വ്യക്തി, ആരുടെ ദൃഷ്ടിയിൽ മൺകട്ടയും കല്ലും പൊന്നും
എല്ലാം ഒന്നുപോലെ, വ്യത്യാസമില്ല. അപ്പോ അദ്ദേഹത്തിന്റെ മുന്നിൽ ഇപ്പൊ ഒരു സ്വർണം കണ്ടാലും അദ്ദേഹത്തിന് യാതൊന്നും തോന്നില്ല. അത് ഒരു കല്ലിനെ പോലെ അത്ര, അല്ലെങ്കിൽ മണ്ണിനെ പോലെ തന്നെ വില അദ്ദേഹം കൽപ്പിക്കുകയുള്ളൂ. അപ്പൊ അദ്ദേഹത്തിന് ഈ വ്യത്യാസമൊന്നും മനസ്സിലാകുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് നമ്മൾ എത്തണം. അതാണ് പറയുന്നത്. വ്യത്യസ്തമല്ലയോ, ആർക്ക് പ്രിയമോ അപ്രിയമോ, അതായത് ഇതെനിക്ക് ഇഷ്ടമാണ്, ഇതെനിക്ക് ഇഷ്ടമല്ല, അങ്ങനെയുള്ള വ്യത്യാസം ഉണ്ടായിരിക്കില്ല. അതായത് എനിക്ക് ഇഷ്ടം, അല്ലെങ്കിൽ എനിക്ക് പ്രിയം, അല്ലെങ്കിൽ എനിക്ക് അപ്രിയം, ഇതൊന്നുമില്ല. പിന്നെ യാതൊന്നിലും ഇല്ലാതെ, അങ്ങനെയുള്ള ആ പ്രിയ അപ്രിയ ഭാവങ്ങൾ ഇല്ലാതെ ധീരനായിരിക്കുക. ധീരൻ എന്ന് പറഞ്ഞാൽ നമുക്ക് അറിയാം, ഈ ശരീരം നശിക്കുമ്പോഴും ആത്മാവിനൊന്നും സംഭവിക്കില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കിയ ഒരു വ്യക്തി ധീരനാണ്. അപ്പൊ ആ വ്യക്തി അധീരനായിരിക്കുക. നിന്ദകളിലും സ്തുതികളിലും. ഇപ്പൊ ഒരാൾ നമ്മളെ നിന്ദിച്ചു കഴിയുമ്പോൾ മനസ്സിന് വിഷമം തോന്നുക, ഒരാൾ നമ്മളെ സ്തുതിക്കുമ്പോൾ ആരാധിക്കുമ്പോൾ നമുക്ക് സന്തോഷം തോന്നുക, ഈ ഒരു വ്യത്യാസങ്ങൾ ഉണ്ടാകാൻ പാടില്ല. മാനത്തിലും അപമാനത്തിലും സമചിത്തനും. ഒരാൾ നമ്മളെ ഒരുപാട് ബഹുമാനിക്കണം എന്ന് ആഗ്രഹിക്കാതെ, ഒരുപാട് നമ്മളിപ്പോ അപമാനിച്ചാലും പിന്നെ ബഹുമാനിച്ചാലും ഒരേ അവസ്ഥ, സമചിത്ത, ഒരേ അവസ്ഥ. ശത്രുമിത്ര ഭേദമില്ലാത്തവനും. അങ്ങനെ, അത് ശത്രുമിത്ര ഭേദം, അതായത് ഇത് എന്റെ ശത്രുവാണ്, ഇവരെന്റെ മിത്രനാണ്, അങ്ങനെയുള്ള ആ ഭേദം. കാരണം എല്ലാവരിലും ആരുണ്ട്? ഭഗവാൻ പരമാത്മാ രൂപത്തിൽ എല്ലാവരിലും ഉണ്ട്. അപ്പൊ ആ ഭേദം ഉണ്ടാവാൻ പാടില്ല നമുക്ക്. ഇതെന്റെ ഇഷ്ടപ്പെട്ട ആളാണ്, ഇവരെനിക്ക് ഒട്ടും ഇഷ്ടമല്ല എന്നുള്ള ആ ഒരു ശത്രുമിത്രഭാവം നമുക്ക് ഉണ്ടാകാൻ പാടില്ല. പിന്നെ നിരുദ്യമനുമായ ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയും. അപ്പൊ ഇവിടെ നിരുദ്യമൻ എന്ന് പറഞ്ഞാൽ എന്താണ്? കർമ്മങ്ങൾ ചെയ്യുന്നില്ല എന്നല്ല, കർമ്മങ്ങൾ ചെയ്യുന്നുണ്ട്. കർമ്മങ്ങൾ എങ്ങനെ ചെയ്യുന്നുണ്ട്? ആ കർത്തൃത്വ ബോധമില്ലാതെ. അതാണ് ഇവിടെ നിരുദ്യമൻ എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പൊ നിരുദ്യമൻ എന്ന് പറഞ്ഞാൽ ഉദ്യോഗം ഇല്ലാതിരിക്കുന്നില്ല, അദ്ദേഹം കർമ്മം ചെയ്യുന്നു, പക്ഷെ കർത്തൃത്വ ബോധമില്ല. കാരണം അറിയാം, എല്ലാം ചെയ്യിപ്പിക്കുന്നത് പ്രകൃതിയാണെങ്കിൽ ആ കർമ്മവും ഫലവും എല്ലാം ഭഗവാന് കൊടുക്കുകയാണ്. അതാണ് നിരുദ്യമൻ എന്ന ആ വ്യക്തിയെ ഗുണാതീതൻ എന്ന് പറയാം. അപ്പൊ ഇത് ഇത്രയും അർജുനന്റെ 3 ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. അപ്പോ ഈ എന്താ പറയാ 26ാമത്തെ ശ്ലോകവും അതിനുള്ള ഉത്തരം തന്നെ. എന്താണ്? മാംസയോ അവ്യഭിചാരേണ ഭക്തിയോഗേന സേവത്തെ സഗുണാൻ സമതീതൈതാൻ ബ്രഹ്മഭൂയായ കൽപ്പത്തെ. ഏതു പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ചു ബ്രഹ്മപദത്തിൽ എത്താൻ പറ്റും. അപ്പൊ ബ്രഹ്മപദം നമുക്ക് 8ാമത്തെ അധ്യായത്തിൽ വായിച്ചല്ലേ, പരമപദം. ഭഗവാന്റെ പരമപദത്തിൽ നമുക്ക് എത്തണമെങ്കിൽ, അല്ലെങ്കിൽ ബ്രഹ്മപദത്തിൽ എത്തണമെങ്കിൽ എന്ത് ചെയ്യണം? ഏതൊരു അവസ്ഥ വന്നാലും നമ്മുടെ ജീവിതത്തിലെ അതിലൊന്നും നമ്മൾ വ്യതിചലിക്കാതെ നമ്മൾ ഭക്തിപൂർവം സേവനം അനുഷ്ഠിക്കുന്നത് അത് തുടരുക തന്നെ ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോൾ എന്താണ്? വേഗത്തിൽ ഭൗതിക പ്രകൃതിയുടെ ആ ഗുണങ്ങൾ നമ്മളെ പിന്നെ ഒന്നും ചെയ്യില്ല. അതാണ് കാരണം. അത് ആരുടെ കൺട്രോളിലാണ്? ഭഗവാന്റെ. അപ്പൊ ആ ഭൗതിക പ്രകൃതി ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. അപ്പൊ നമ്മൾ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ അപ്പൊ ഭഗവാന്റെ നിർദ്ദേശമല്ലാതെ അത് നമ്മളെ ഉപദ്രവിക്കില്ല. അപ്പൊ പിന്നെ എന്താണ്? അത് നമ്മളെ ഒന്നും തന്നെ ചെയ്യില്ല. ഏത്? ഈ 3 ഗുണങ്ങൾ നമ്മളെ ഒന്നും ചെയ്യില്ല. അതാണ് പറഞ്ഞത്. അപ്പൊ എന്താണ് നമുക്ക് പറ്റുക? അപ്പൊ ഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിൽ എത്താൻ പറ്റും. അതാണ് ബ്രഹ്മപദം, അല്ലെങ്കിൽ ബ്രഹ്മ നിർവാണം എന്നാണ് പറഞ്ഞ ഭൗതികതയിൽ നിന്നുകൊണ്ട് തന്നെ നമുക്ക് ആധ്യാത്മികതയിലേക്ക് ഉയരാൻ സാധിക്കുന്ന ഒരു അവസ്ഥ. അതാണ്. അപ്പൊ ബ്രഹ്മപദത്തിൽ എത്താൻ പറ്റും. കൃഷ്ണാവബോധം ഉദിക്കുക അഥവാ ഭക്തിപൂർവം ഭഗവത് സേവനം ചെയ്യുക എന്നാൽ കൃഷ്ണനോട് തുല്യത നേടുക എന്നാണ് അർത്ഥം. അപ്പൊ എന്താണ്? നമ്മളിപ്പോ ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ ആ കൃഷ്ണാവബോധം നമുക്ക് ഉദിച്ചിട്ടുണ്ടെങ്കിൽ എന്താണ്? നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും ഭഗവാന് വേണ്ടിയിട്ടാണ്. അപ്പൊ അവിടെ ഒരു ഭഗവാനുണ്ട്, ഭക്തനുണ്ട്. ഭഗവാനും ഭക്തനും തമ്മിൽ എന്താണ്? ഒരു പരസ്പര അന്യോന്യ ബന്ധമുണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുമ്പോ എന്താണ്? കൃഷ്ണനോട് തുല്യനാകും. നമ്മൾ തുല്യനാണ് എന്നുവെച്ചാൽ ഗുണത്തിലാണ്, അല്ലാതെ അളവിലല്ല. അപ്പൊ നേടുകയാണ് എന്നർത്ഥം. അപ്പൊ തന്റെ ഭാവം സച്ചിദാനന്ദ ആത്മകമാണെന്ന് ഭഗവാൻ പ്രസ്താവിച്ചിട്ടുണ്ട്. ഭഗവാന്റെ ഭാവം നമ്മൾ പറഞ്ഞു. എന്താണ്? സച്ചിദാനന്ദം, സത് ചിത് ആനന്ദ, അതായത് ശാശ്വതമായ. നമ്മൾ പറഞ്ഞില്ലേ, അറിവിലൂടെ ലഭിക്കുന്ന ശാശ്വതമായ ആനന്ദം. അത് ഭഗവാൻ സച്ചിദാനന്ദ വിഗ്രഹമാണ്. അപ്പൊ നമുക്കും ആ ഒരു സച്ചിദാനന്ദ അവസ്ഥയിലേക്ക് എത്താൻ പറ്റും. അപ്പൊ ശാശ്വതമായ അറിവിലൂടെ ലഭിക്കുന്ന അശാശ്വതമായ ആനന്ദത്തിലേക്ക് നമുക്ക് ഉയരാൻ കഴിയും. അപ്പൊ സ്വർണ്ണശകലങ്ങൾ സ്വർണ്ണഖനിയുടെ വംശങ്ങൾ എന്നതുപോലെ ജീവസത്തകൾ ഭഗവത് അംശങ്ങളാണ്. അപ്പൊ നമുക്ക് എന്താണ്? ഒരു ഉപമ കൊടുത്തിരിക്കുകയാണ്. അതായത് സ്വർണ്ണഖനിയിൽ നിന്ന് നമ്മൾ ഒരു കുറച്ച് സ്വർണ്ണശകലം, കുറച്ച് സ്വർണ്ണങ്ങൾ നമ്മൾ എടുത്തു മാറ്റുമ്പോൾ എന്താണത്? ആ സ്വർണ്ണഖനിയുടെ എല്ലാ ലക്ഷണങ്ങളും ഈ സ്വർണത്തിൽ ഉണ്ടാവില്ലേ? അതേപോലെ തന്നെ ഭഗവാന്റെ അംശമായ നമ്മൾ, ഭഗവാന്റെ എല്ലാ ഗുണങ്ങളും നമ്മളിൽ ഉണ്ടായിരിക്കും, പക്ഷെ ചെറിയ തോതിൽ എന്ന് മാത്രം. അതുകൊണ്ടാണ് നമ്മളും ആനന്ദം അന്വേഷിക്കുന്നത്. കാരണം ആനന്ദമയോ അഭ്യാസാത് എന്നുള്ള ഒരു വേദാന്ത സൂത്രമുണ്ട്. അതായത് സ്വാഭാവികമായിട്ടും
ജീവസത്തയ്ക്ക് ആനന്ദം വേണം. പക്ഷെ ആനന്ദം വേണം, പക്ഷെ അതിനെ അറിയുന്നില്ല, എവിടെയാണ് അന്വേഷിക്കേണ്ടതെന്ന് അറിയുന്നില്ല. തെറ്റായ ഈ ഭൗതിക ലോകത്ത് ആനന്ദം അന്വേഷിക്കുകയാണ്, തന്നെ അത് കിട്ടുന്നില്ല. അത് ഫ്ലിക്കറിംഗ് എന്ന് പറയില്ലേ, ചഞ്ചലമായ ആനന്ദമാണ് ഇവിടെ കിട്ടുന്നത്. ശാശ്വതമായ ആനന്ദം എപ്പോ കിട്ടും? ഭക്തിയുത സേവനം അനുഷ്ഠിക്കുമ്പോൾ, ഭഗവാന്റെ ഭക്തി എന്താ പറയാ, കൃഷ്ണാവബോധം നമുക്ക് ജീവിതത്തിൽ ഉദിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കത് അനുഭവിച്ച് അറിയാൻ പറ്റും. അതാണ് ഇവിടെ പറയുന്നത്. ലാസ്റ്റ് ബ്രഹ്മണോ ഹി പ്രതിഷ്ഠാഹം അമൃതസ്യ വ്യയസ്യ ച ശാശ്വതസ്യ ച ധർമ്മസ്യ സുഖസൈകാന്തികസ്യ ച. എന്താ പറയുന്നത് ഇവിടെ ഭഗവാൻ? അമൃതവും അക്ഷയവും ശാശ്വതവും അത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനവുമായ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. അപ്പോ നമുക്കറിയാം, നമ്മൾ ഈ മായാവാദികൾ എന്ന് പറഞ്ഞു, അതായത് ജ്ഞാനം ആർജിച്ചുകൊണ്ട് വ്യക്തിശൂന്യ ബ്രഹ്മത്തിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്ന മായാവാദികൾ. അതായത് ഭഗവാന് രൂപമില്ല, ഭഗവാൻ ഒരു വെളിച്ചം മാത്രമാണ്. ഭഗവാന്റെ ആ ഒരു ജ്യോതിസിൽ ലയിക്കാൻ ആഗ്രഹിക്കുന്നവർ, സായുജ്യമുക്തി നേടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പൊ അവിടെ അവർ എവിടേക്കാ പോകുന്നത്? വ്യക്തിശൂന്യ ബ്രഹ്മത്തിലേക്ക് ലയിക്കാനാണ് അവർ ആഗ്രഹിക്കുക, സായുജ്യമുക്തി. അപ്പൊ ഭഗവാൻ എന്ത് പറയുന്നു? അമൃതവും അക്ഷയവും ശാശ്വതവുമായ ആത്യന്തിക സുഖത്തിന്റെ മൂലസ്ഥാനമായ ആ വ്യക്തിശൂന്യ ബ്രഹ്മത്തിന്റെ അടിസ്ഥാനവും ഞാൻ തന്നെ. അപ്പൊ ഭഗവാന്റെ തന്നെയാണ് ആ വ്യക്തിശൂന്യ ബ്രഹ്മം എന്ന് പറയുന്നത്. നമുക്കറിയാം 3 ഘട്ടങ്ങളിലാണല്ലോ നമ്മൾ ഭഗവാനെ മനസ്സിലാക്കുന്നത്. അത് ആദ്യത്തെ ഘട്ടമാണ്. രണ്ടാമത്തേത് എന്താ പറയാ, മനസ്സിന്റെ നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്ന പരമാത്മാഭാവം. മൂന്നാമത്തേത് ഭഗവാൻ, അത് ഭക്തൻ. അപ്പൊ രണ്ടാമത്തേത് ധ്യാനികള്, ആദ്യത്തേത് എന്താണ്? ജ്ഞാനികള്. അപ്പൊ ജ്ഞാനികൾ എന്താ പറയാ, ആഗ്രഹിക്കുന്ന ആ വ്യക്തിശൂന്യ ബ്രഹ്മവും കൂടി ഭഗവാന്റെ ഭഗവാനാണ് അതിനും കൂടി സ്രോതസ് എന്ന് ഭഗവാൻ പറയണേ. ഇപ്പോ അടിസ്ഥാനവും ഞാൻ തന്നെ. അപ്പൊ ഭഗവാൻ പറയണേ അതും കൂടി, അതിന്റെ ഒരു ഉറവിടം, അതിന്റെ ഒരു സ്രോതസ്സും കൂടി ഈ ഞാൻ തന്നെ എന്ന് ഭഗവാൻ പറയാണ്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യൈവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവവൃന്ദ കി ജയ്. ശ്രീല പ്രഭുപാദ് കി ജയ്. ശ്രീല ഗുരുദേവ് കി ജയ്. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ. അപ്പൊ ചോദ്യങ്ങൾ നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. അധ്യായത്തിൽ ഭഗവാൻ വിവരിക്കുന്നത് എന്തിനെ കുറിച്ചാണ്? എന്തിനെ കുറിച്ചാണ് വിവരിക്കുന്നത്? പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ എന്തെല്ലാമെന്നും അവ എങ്ങനെ പ്രവർത്തിക്കുന്നുവെന്നും ആത്മാവിനെ അവ കുടുക്കൽപ്പെടുത്തുന്നതും എങ്ങനെയെന്ന് മനസ്സിലാക്കി. എങ്ങനെയാണ്? അതാണ് രണ്ടാമത്തെ ചോദ്യം. ഭൗതിക പ്രകൃതിയിൽ എന്തെല്ലാം അടങ്ങിയിട്ടുണ്ട്? എന്തൊക്കെയുണ്ട്? സത്വഗുണം, തേജസ് ഗുണം, തമോ ഗുണം. 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഈ ഭൗതിക പ്രകൃതി. മൂന്നാമത്തേത് സത്വഗുണത്തിലെ ബന്ധനം എപ്രകാരമാണ്? ഏതാണ്? എങ്ങനെയാണ്? സത്വഗുണം വിശുദ്ധമാകയാൽ പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ഈ ഗുണത്തിൽ നമുക്ക് ആൻസർ ലാസ്റ്റിൽ അത് പറഞ്ഞാൽ മതി. അത് എങ്ങനെയാണ് നമ്മളെ ബന്ധിപ്പിക്കുന്നത്? അത് പറഞ്ഞാൽ മതി. അതിന്റെ ആൻസർ ഇത് മാത്രമാണ്. ജ്ഞാനത്താലും അതെ സുഖത്താലും നമ്മളെ ബന്ധനത്തിലാക്കുകയാണ്. ഓക്കെ, അടുത്തത്. അളവറ്റ കൃഷ്ണയിൽ നിന്നുണ്ടാകുന്ന ഗുണം ഏതാണ്? രജോ ഗുണം. രജോ ഗുണം. തമോ ഗുണം ഒരാളെ രക്ഷിക്കുന്നത് എങ്ങനെയാണ്? തമോ ഗുണം എങ്ങനെയാണ്? ബുദ്ധിഭ്രമം, തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം. ഇതൊക്കെയാണ് തമോ ഗുണത്തിന്റെ. അടുത്തത്. ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ച അവസ്ഥ എന്ത്? കൃഷ്ണാബോധത്തിൽ ആഗ്രഹിക്കുന്നവർ ഈ 3 ഗുണങ്ങളെയും അതിക്രമിക്കുന്നു. അല്ല, ആ അവസ്ഥ എന്താണെന്ന് ചോദിച്ചിട്ടില്ല. വസുദേവാവസ്ഥ. റാണിമാതാജി, അതല്ല, വസുദേവാവസ്ഥ എന്ന് പറയും അതിന്. വിശുദ്ധ സത്വം നമ്മൾ പറയില്ലേ, വിശുദ്ധ സത്വം. ഈ 3 ഗുണങ്ങളെയും അതിക്രമിച്ച ഒരു അവസ്ഥയാണ് വസുദേവാവസ്ഥ അല്ലെങ്കിൽ എന്താ പറയാ, വിശുദ്ധ സത്വം. അങ്ങനെ ഈ രണ്ടാണ്, വസുദേവാവസ്ഥ അല്ലെങ്കിൽ വിശുദ്ധ സത്വം. ഓക്കെ, അടുത്തത്. അമലാൻ എന്ന പദത്തിന്റെ അർത്ഥം എന്താണ്? അമലാൻ. അതെ, അതാണ് അമലാൻ. അടുത്തത്. അർജുനൻ ഭഗവാനോട് ചോദിക്കുന്ന 3 ചോദ്യങ്ങൾ എന്താ ചോദിച്ചേ? ഗുണങ്ങളെ അതിക്രമിച്ച വ്യക്തിയുടെ ലക്ഷണങ്ങൾ, അദ്ദേഹത്തിന്റെ പെരുമാറ്റം, ഗുണങ്ങളെ എങ്ങനെയാണ് അതിക്രമിക്കുക? ഈ 3 ചോദ്യങ്ങളാണ് അർജുനൻ ചോദിച്ചത്. അതിന് അടുത്തത്. ഈ ഗുണങ്ങളിൽ ആര് പ്രശസ്തരാകാതെ ഇരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നു. ലാസ്റ്റ് ചോദ്യം എന്തായിരുന്നു അതിന്റെ?
എന്താണ് ഭഗവാൻ മറുപടി കൊടുക്കുന്നത് അല്ലേ? അതിന്റെ ഭഗവാനോട് ചോദിച്ച 3 അതിനുള്ള അല്ല അതിന്റെ ഉത്തരങ്ങളല്ലേ ഇപ്പൊ പറയുന്നത് മാതാജി? അതെ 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 അതെ. ഓക്കെ. ത്രിഗുണങ്ങളിൽ ആര് പ്രക്ഷുബ്ധരാകാതെ ഇരിക്കുന്നുവോ, ആത്മനിഷ്ഠനായി സുഖദുഃഖങ്ങളെ തുല്യനിലയിൽ കാണുന്നുവോ, ഏതൊന്നിനെയും വ്യത്യസ്തമല്ലാതെ ഒരുപോലെ കാണുന്നുവോ, മാനത്തിലും അപമാനത്തിലും സമചിത്തനായും ശത്രുമിത്രഭേദമില്ലാതെയും ബുദ്ധിമാന്മായ വ്യക്തിയെ ജ്ഞാനാതീതൻ എന്ന് പറയാം. ഏത് പരിതസ്ഥിതിയിലും പിഴയ്ക്കാതെ ഭക്തിപൂർവം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നവർക്ക് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളെ അതിക്രമിച്ച് ബ്രഹ്മപദത്തിൽ എത്താം. അപ്പൊ ഇതൊക്കെ തന്നെ പറയണം. ആൻസർ ഇത്രയുണ്ട്. 22 25 വരെയുള്ളതും പിന്നെ 26 അതും പറയണം ആൻസർ. ഇതൊക്കെയാണ് ആൻസർ കൊടുത്തത്. അപ്പൊ അത്രയും കാര്യങ്ങളുണ്ട്. കഴിഞ്ഞ ലാസ്റ്റ് ചോദ്യം അല്ലേ ഇത്? ലാസ്റ്റ് ചോദ്യം. ഹരേ കൃഷ്ണ. ഇന്ന് 14-ാമത്തെ അധ്യായം തീർന്നു. അതാജി 6